नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे कृष्ण। जय श्री श्री राधा। ഇന്ന് ഈശോപനിഷത്ത് മന്ത്രം 4 മുതൽ 8 വരെയാണ് പറയുന്നത്. കഴിഞ്ഞ 3 ശ്ലോകത്തിലായിട്ട് ഭഗവാന്റേതാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ളത് എല്ലാം തന്നെ. അതുകൊണ്ട് അത് അങ്ങനെ മനസ്സിലാക്കിയിട്ട് നമുക്ക് ഓരോരുത്തർക്കും വിധിച്ചിട്ടുള്ളത് മാത്രം എടുത്ത് ഭഗവാനെ സേവിച്ച് ജീവിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. അങ്ങനെ ജീവിക്കുന്നവർക്ക് ഒരു 100 വർഷം ജീവിച്ചാലും അവർ കർമ്മബന്ധനത്തിൽ പെടുന്നില്ല. എന്നാലോ അങ്ങനെ ജീവിക്കാതെ, ഭഗവാനെ മനസ്സിലാക്കി ജീവിക്കാതെ തന്റെ ഇഷ്ടപ്രകാരം ജീവിക്കുന്ന ആസുര സ്വഭാവികൾ അവരെന്ത് സംഭവിക്കുന്നു? അവർക്ക് അസുര ലോകത്തിലേക്ക് പോകേണ്ടതായിട്ട് വരും. അവർ ആത്മഹന്താക്കളാണ് എന്നാണ് പറഞ്ഞത്. ഇനി 4 ശ്ലോകങ്ങളിലൂടെ ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാനെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ആത്മീയമായ നിലയിൽ നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് ആ പരിശുദ്ധനായിട്ടുള്ള അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനെ നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധ്യമല്ല. കാരണം അചിന്ത്യമാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ ലീലകളും എല്ലാം തന്നെ അചിന്ത്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈശോപനിഷത്ത് നമുക്ക് പറഞ്ഞു തരുന്നു എങ്ങനെയാണ് ഭഗവാൻ, അദ്ദേഹത്തിനെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അതും ആത്മീയമായ ദർശനത്തോടെ ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭഗവാന്റെ എല്ലാ പ്രവർത്തനങ്ങളും സ്വയം ഭഗവാൻ തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അചിന്ത്യമായിട്ടുള്ള, ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കുന്നതിലും അപ്പുറമാണ് ഭഗവാൻ എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അതിനുശേഷം ഈ ഉപദേശങ്ങളെ ആചാര്യന്മാരുടെ നിർദ്ദേശങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമ്മളായിട്ട് ഈ ശ്ലോകത്തിന്റെ അർത്ഥത്തെ നമ്മളായിട്ട് വ്യാഖ്യാനം ചെയ്യരുത്. എങ്ങനെയാണോ പ്രഭുപാദ നമുക്ക് പറഞ്ഞു തരുന്നത്, എന്തുകൊണ്ട് ഈശോപനിഷത്ത് ഇങ്ങനെ പറയുന്നു എന്ന് നമ്മൾ പ്രഭുപാദരുടെ വാക്കുകളിലൂടെ തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണങ്ങളായതുകൊണ്ട് ഈ ഉപനിഷത്തും ആധ്യാത്മികമാണ്. അതുകൊണ്ട് അതിന്റെ വാക്കുകളെ നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ സാധ്യമാകുന്നില്ല. അതുകൊണ്ട് പ്രഭുപാദരുടെ വാക്കുകളിലൂടെ തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അനേജദേഹം മനസോജവിയോ നൈനദ്ദേവാ ആപ്നുവൻ പൂർവമർഷത് തദ്ധാവതോ ജ്ഞാനതേ തിഷ്ഠത് തസ്മിന്നപോ മാതരിഷ്വാദദാതി. അപ്പോൾ ഭഗവാനെ കുറിച്ച് ഇവിടെ ഉപനിഷത്ത് പറയുന്നത് സ്വധാമസ്ഥനാണെങ്കിലും പരമപുരുഷൻ, മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്. ശക്തിമാന്മാരായ ദേവന്മാർക്കും അദ്ദേഹം അപ്രാപ്യൻ തന്നെ. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും അതിദേവതകളെ നിയന്ത്രിക്കുന്ന മഹത്വത്തിൽ അവിടുന്ന് സകലത്തിനെയും അതിശയിക്കുന്നു. അപ്പോൾ ഭഗവാൻ സ്വധാമസ്ഥനാണ് എന്നിവിടെ പറയുന്നു. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭഗവാന് ഒരു ധാമം, സ്വന്തമായിട്ട് ഒരു ധാമമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഒരു ധാമത്തിൽ വസിക്കുന്നവൻ ആരായിരിക്കും? അവ്യക്തിഗതവാദികൾ പറയുന്നത് പോലെ രൂപമില്ലാത്ത ഒരാൾ ഒരു ധാമത്തിൽ എങ്ങനെയാണ് വസിക്കുന്നത്? അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ഭഗവാൻ ഒരു വ്യക്തിയാണ്. അദ്ദേഹം തന്റെ ധാമത്തിൽ വസിക്കുന്നു. അങ്ങനെ തന്റെ ധാമത്തിലാണ് ഭഗവാൻ എങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. കാരണം നമ്മുടെ മനസ്സിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്
മനസ്സ് ഈ നിമിഷം ക്ലാസ്സിലാണെങ്കിലും ഒരു നിമിഷം കൊണ്ട് ചിലപ്പോൾ അമേരിക്കയിലോ ലണ്ടനിലോ ഒക്കെ പോയിട്ട് വരും, അവിടെയെല്ലാം ചുറ്റിക്കറങ്ങിയിട്ട് വരും. ഒരു നിമിഷ നേരത്തേക്ക് നമ്മുടെ ചിന്തകൾ എവിടേക്ക് വേണമെങ്കിലും ഓടാനായിട്ട് സാധ്യതയുണ്ട്. അത്രമാത്രം ഫാസ്റ്റ് ആണ് മനസ്സ് എന്ന് പറയുന്നു. അപ്പോൾ പക്ഷേ ഭഗവാൻ മനസ്സിനെയും അതിക്രമിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ഭഗവാൻ തന്റെ സ്വന്തം ധാമത്തിലാണെങ്കിലും ഭക്തന്മാർ വിളിക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു നിമിഷ നേരം കൊണ്ട് ഇവിടെ പ്രത്യക്ഷനാകാൻ സാധ്യമാണ് അദ്ദേഹത്തിന്. എങ്ങനെയാണ് നമ്മുടെ ആരാണ് ഗജേന്ദ്രൻ ഭഗവാനെ തന്റെ പ്രാർത്ഥനകളിലൂടെ വിളിച്ചപ്പോൾ ഒരു നിമിഷ നേരം കൊണ്ട് ഭഗവാൻ ഗരുഡന്റെ പുറത്തേറിയോട് പ്രത്യക്ഷനാവുകയുണ്ടായി. അങ്ങനെ ഭാഗവതത്തിൽ എത്രയെത്ര ഉദാഹരണങ്ങളാണ്. ഭഗവാൻ ഒരു നിമിഷ നേരം കൊണ്ട് എല്ലാവരുടെയും മുന്നിൽ പ്രത്യക്ഷനാകുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ് ഭഗവാൻ. കൂടാതെ മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്. ബാക്കിയുള്ള ആരും തന്നെ ഭഗവാന്റെ ഈ ശക്തിയിൽ അല്ലെങ്കിൽ ഭഗവാന്റെ ഈ ഗുണത്തിൽ ആർക്കും ഭഗവാനെ അതിക്രമിക്കാൻ സാധ്യമല്ല. ഭഗവാനാണ് എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ. ഭഗവാനാണ്. ശക്തിമാന്മാരായ ദേവന്മാർക്കും അദ്ദേഹം അപ്രാപ്യനാണ്. കാരണം ദേവന്മാർക്ക് മനുഷ്യരെ പോലെയല്ല, അവർക്ക് ഒരുപാട് ശക്തി കൂടുതലുണ്ട് മനുഷ്യനെക്കാട്ടിലും. എങ്കിലും ആ ദേവന്മാരെയും മികവിൽ അദ്ദേഹം കവച്ചു വെക്കുന്നു. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും അതിദേവതകളെ നിയന്ത്രിക്കുന്ന, അതായത് കാറ്റിന്റെയും മഴയുടെയും എല്ലാം ദേവതകളെ നിയന്ത്രിക്കുന്നതും ഭഗവാൻ തന്നെ. അദ്ദേഹം സ്വന്തം ധാമത്തിലാണെങ്കിലും ഭൗതിക പ്രപഞ്ചത്തിലുള്ള ദേവന്മാരെ എല്ലാം നിയന്ത്രിക്കുന്നത് സ്വയം ഭഗവാനാണ്. കൂടാതെ അദ്ദേഹം ആ ദേവന്മാരെയും അതിശയിക്കുന്നു. എന്തിൽ മഹത്വം, ഭഗവാന്റെ ആ ഗുണങ്ങൾ, ഭഗവാന്റെ മഹത്വം അത് ദേവന്മാരെക്കാൾ മികവുറ്റതാണ് എന്നാണ് ഈശോപനിഷത്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഈശോപനിഷത്തിലൂടെ ഭഗവാന്റെ ആ അചിന്ത്യമായിട്ടുള്ള ഗുണങ്ങളെ, കഴിവുകളെ നമ്മൾ മനസ്സിലാക്കുകയാണ്. ഈശോപനിഷത്തിന്റെ ഈ 4ാമത്തെ മന്ത്രം പരമമായ സത്യം ആത്യന്തികമായി പരമമായ വ്യക്തിയാണ് എന്ന് വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നു. അല്ലാത്ത പക്ഷം ഭഗവാന്റെ വ്യക്തിപരമായ സവിശേഷതകളെ പിന്തുണയ്ക്കുന്നതിന് ഇത്രയും വിശദാംശങ്ങൾ പരാമർശിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ ഈശോപനിഷത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭഗവാൻ ഒരു വ്യക്തി തന്നെ, നമ്മളെ പോലെ തന്നെയുള്ള ഒരു വ്യക്തി. പക്ഷെ അദ്ദേഹം പരമപുരുഷനാണ്. അദ്ദേഹം നിർഗുണനോ നിരാമയനോ നിരൂപനോ ഒന്നുമല്ല. അദ്ദേഹത്തിന് രൂപമുണ്ട്, അദ്ദേഹത്തിന് ഗുണങ്ങളുണ്ട്. അദ്ദേഹം ഒരു വ്യക്തിയാണ്. അദ്ദേഹം സ്വയം ലീലകൾ കാണിക്കുന്നു. കൂടാതെ എല്ലാ തരത്തിലുള്ള വിഭൂതികളും അടങ്ങിയിട്ടുള്ള പരമപുരുഷനാണ് അദ്ദേഹം എന്ന് ഇവിടെ നമുക്ക് ഈ ശ്ലോകത്തിലൂടെയും മനസ്സിലാക്കാൻ സാധിക്കുന്നു. വിഷ്ണു പുരാണത്തിൽ ഭഗവാന്റെ ശക്തികളെ തീയിൽ നിന്ന് പുറപ്പെടുന്ന ചൂടും വെളിച്ചവുമായി താരതമ്യം ചെയ്യുന്നു. ഒരിടത്താണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും അഗ്നിക്ക് അതിന്റെ പ്രകാശവും ചൂടും കുറച്ച് ദൂരത്തേക്ക് വിതരണം ചെയ്യാൻ കഴിയും. അതുപോലെ പരമാത്മാവിന്റെ പരമമായ വ്യക്തിത്വം അവിടുത്തെ ദിവ്യവാസസ്ഥലത്ത് സ്ഥിരമാണെങ്കിലും ഭഗവാനിലെ വ്യത്യസ്ത ഊർജങ്ങളെ എല്ലായിടത്തും വ്യാപിപ്പിക്കാൻ കഴിയും. അപ്പോൾ ഭഗവാൻ തന്റെ സ്വന്തം ധാമത്തിൽ വസിക്കുന്നു എങ്കിലും ഭഗവാന്റെ ശക്തിയാലാണ് ഈ ഭൗതിക പ്രപഞ്ചം പ്രവർത്തിക്കുന്നത്. അത് ഭഗവത്ഗീതയിലൂടെയും ഭഗവാൻ പറയുന്നുണ്ട്. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം. ഭഗവാന്റെ നേതൃത്വത്തിൽ, ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് പ്രകൃതിയും എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതിന് പ്രഭുപാദ ഇവിടെ ഉദാഹരണം പറയുന്നത്, വിഷ്ണു പുരാണത്തിൽ ഒരു കാര്യം പറയുന്നത്, തീ, അഗ്നിയിൽ നിന്ന്, അഗ്നിയുടെ ഗുണങ്ങളാണ് ചൂടും വെളിച്ചവും. ആ ചൂടും വെളിച്ചം, അഗ്നി ഒരു ദിക്കിൽ കത്തുന്നുണ്ടെങ്കിൽ, അഗ്നി വളരെ ദൂരെയാണെങ്കിൽ കൂടെ ആ കത്തുമ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന ചൂടും വെളിച്ചവും കുറച്ചധികം സ്ഥലത്തേക്ക് പ്രകാശം പരത്തുകയും ചൂടിനെ നിർഗമിക്കുകയും ചെയ്യുന്നു. ആ തീ കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ആ തീയുടെ അടുത്തേക്ക് പോകാൻ സാധ്യമല്ല. കാരണം ആ ചൂടും ആ വെളിച്ചവും കൊണ്ട് നമ്മൾ അഗ്നിയിൽ നിന്ന് ദൂരേക്ക് പോകുന്നു. അപ്പോൾ അഗ്നിയുടെ ഗുണങ്ങളാണ് ചൂടിനെയും വെളിച്ചത്തിനെയും ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് തന്നെ കുറച്ചധികം ദൂരത്തേക്ക് വ്യാപിപ്പിക്കാൻ അഗ്നിക്ക് കഴിയുന്നത്. അതുപോലെ ഭഗവാൻ സ്വന്തം ധാമത്തിലാണെങ്കിൽ കൂടെ തന്റെ ശക്തികളാൽ ഈ ഭൗതിക പ്രപഞ്ചത്തെ നിലനിർത്തുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നു ഭഗവാൻ. അങ്ങനെയാണ് ഈ ശ്ലോകത്തെ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്നാണ് പ്രഭുപാദ പറയുന്നത്. അപ്പോൾ
ഇവിടെ പറഞ്ഞു തന്നത്, ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തന്നത് അചിന്തനീയമായിട്ടുള്ള ഭഗവാന്റെ ശക്തിയാണ്. അത് ബ്രഹ്മസംഹിതയിൽ 37ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ആനന്ദ ചിന്മയ രസ പ്രതിഭാവിതാഭിർയേവ നിജരൂപതയാ കലാഭിഹി ഗോലോകയേവ നിവസത്യ അഖിലാത്മഭൂതോ ഗോവിന്ദമാദി പുരുഷം തമഹം വജാമി. 64 ചമൽക്കാരമുള്ള പ്രവൃത്തികളുടെ ഉടമയിലുള്ള പരമാനന്ദപ്രദമായ വീര്യത്തിന്റെ മൂർത്തിയായ ഭഗവാന്റെ സ്വയം ആത്മീയ രൂപത്തോട് സാദൃശ്യമുള്ള രാധാറാണിയോടും രാധാറാണിയുടെ വിഭാഗങ്ങളായ സഖിമാരോടുമൊത്ത് വ്യാപൃതമായതും സജീവവുമായതുമായ സ്വവാസസ്ഥലമായ ഗോലോകത്തിൽ അദ്ദേഹത്തിന്റെ എന്നെന്നുമുള്ള അത്യാനന്ദമായ ആത്മീയ രസത്തിൽ വസിക്കുന്ന ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ധാമത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഭഗവാൻ അദ്ദേഹത്തിന്റെ ധാമത്തിൽ രാധാറാണിയോടും മറ്റ് സഖിമാരോടും ഒപ്പം അദ്ദേഹം അവിടെ വസിക്കുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ ശക്തി, അചിന്തനീയമായിട്ടുള്ള ഊർജം നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിലും വിന്യസിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക് ഇതെല്ലാം അചിന്തനീയമായിട്ട് തോന്നുമെങ്കിലും ഭഗവാനിൽ വിശ്വാസമുള്ള ഭക്തന്മാർ ഇതിനെ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കുന്നു. എങ്ങനെ? ഭക്തന്മാർക്ക് എങ്ങനെയാണ് ഭഗവാന്റെ ഈ അചിന്തനീയമായിട്ടുള്ള പ്രവർത്തികളെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? കാരണം ഭക്തന്മാർ ഭഗവാനിൽ വിശ്വാസമുള്ളവരാണ്. എങ്ങനെ വിശ്വാസം വളർത്തിയെടുക്കുന്നു? ആനുകൂല്യസ്യ സങ്കല്പഃ, ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായവ മാത്രം അവർ സ്വീകരിക്കുന്നു. പ്രതികൂല്യസ്യ വർജനം, ഭക്തിയുടെ സേവനത്തിന് പ്രതികൂലമായവ അവർ വർജിക്കുന്നു. രക്ഷിഷ്യതീതി വിശ്വാസോ, ഭഗവാൻ നമ്മളെ എല്ലായ്പ്പോഴും രക്ഷിക്കും എന്നുള്ള വിശ്വാസം. ഗോപ്തൃത്വേ വരണം തഥാ, ഭഗവാനാണ് നമ്മുടെ നാഥൻ എന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഭഗവാനെ അങ്ങനെ അംഗീകരിക്കുക. ആത്മനിക്ഷേപ കാർപ്പണ്യോ, അങ്ങനെയുള്ള ഭഗവാന് നമ്മൾ ഗുരുവായിട്ടോ സംരക്ഷകനായിട്ടോ പൂർണ്ണമായ ആത്മസമർപ്പണം ചെയ്ത ഷഡ്വിധ ശരണാഗതി, ഇതെല്ലാമാണ് 6 വിധത്തിലുള്ള ശരണാഗതി എന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാനെ ശരണാഗതി ചെയ്തു കഴിഞ്ഞാൽ ഭക്തന്മാർക്ക് ഭഗവാന്റെ അചിന്തനീയമായിട്ടുള്ള കർമ്മങ്ങളാണെങ്കിൽ കൂടെ അവ മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്നാൽ ഭഗവാന്റെ ഭക്തന്മാരല്ലാത്തവർക്കോ അവർക്ക് ഭഗവാന്റെ ഈ അചിന്തനീയമായ കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഋഷിമാർക്കോ ദേവന്മാർക്കോ പോലുമോ അവിടുത്തെ അറിയാൻ കഴിയില്ല എന്ന് ഭഗവത്ഗീത പറയുന്നുണ്ട്. അതായത് ഭഗവത്ഗീത 10ാമത്തെ അധ്യായത്തിൽ 2ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, നമേ വിദുഹു സുരഗണാഹ പ്രഭവം ന മഹർഷയഃ അഹം ആദിർഹി ദേവാനാം ഋഷീണാം ച സർവചഃ. നമേ വിദുഹു സുരഗണാഹ പ്രഭവം ന മഹർഷയഃ. ദേവന്മാർക്കോ ഋഷിമാർക്കോ പോലും ഭഗവാനെ അറിയുകയോ ഭഗവാന്റെ പ്രഭാവത്തെ മനസ്സിലാക്കാനോ കഴിയുന്നില്ല. അപ്പൊ നമ്മൾ സാധാരണ ജനങ്ങൾക്ക് എങ്ങനെയാണ് അത് മനസ്സിലാക്കുക? അതിനാണ് നമ്മൾ ഭഗവാന്റെ ഭക്തന്മാരാകണം. ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ ഈ വിധം മനസ്സിലാക്കാനായിട്ട് നമ്മൾ സാധിക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിലും ആധ്യാത്മിക ലോകത്തിലും ഈ ഭൗതിക ലോകത്തിലും എല്ലാം ഭഗവാന്റെ ശക്തികളാണ് എന്നുണ്ടെങ്കിൽ ജീവാത്മാവിന് സ്വാതന്ത്ര്യം ഉണ്ടോ ഇല്ലയോ? അതാണ് ചോദ്യമായിട്ട് ഇവിടെ വരുന്നത്. ഭഗവാനാണ് എല്ലാം. ഭഗവാന്റെ ഊർജത്തിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ജീവാത്മാക്കൾക്ക് ഭഗവാൻ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ടോ? അതിന് ഇവിടെ പ്രഭുപാദ പറയുന്നത്, കർത്തവ്യങ്ങളിൽ അത്യധികം ശ്രദ്ധാലുക്കളാവണം എന്ന് ശ്രീ ഈശോപനിഷത്ത് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. അതായത് നമ്മൾ ഏത് കർമ്മം ചെയ്യുകയാണെങ്കിലും നമ്മൾ വളരെയധികം അതിൽ ശ്രദ്ധ പതിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ആ കർമ്മത്തിന്റെ ഫലം നമ്മെ ബാധിക്കാത്ത വിധത്തിലാകണം നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധിയും വിവേകവും ഉപയോഗിച്ചിട്ട് നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണോ? പ്രഭുപാദ പറയുന്നു, ജീവാത്മാവ് സ്വന്തം നിലയിൽ യാതൊരു മുൻകൈയും എടുക്കേണ്ടതില്ല എന്നല്ല അർത്ഥം. പിന്നെയോ ഭഗവാന്റെ അംശമായതിനാൽ ഭഗവാന്റെ മുൻകൈ എടുക്കലിൽ ഭാഗമാക്കേണ്ടതാണ്. അത്രമാത്രം മതി. നമ്മളായിട്ട് എന്തെങ്കിലും പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുത്ത് അതിനനുസരിച്ച് മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. ഓരോ സിറ്റുവേഷനിനും
നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ സിറ്റുവേഷൻ അങ്ങനെ സ്വയം ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ ഭഗവാന്റെ ഇച്ഛ എന്താണോ എന്ന് മനസ്സിലാക്കി അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകൂ എന്നാണ് ഈശോപനിഷത്ത് പറയുന്നത്. കാരണം അദ്ദേഹത്തിന്റെ തീരുമാനം മാത്രമേ നടപ്പിലാകുകയുള്ളൂ. നമ്മൾ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് അതെനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ഇതാണ് ഇഷ്ടം, ഞാൻ ഇങ്ങനെയേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പോയാൽ, പക്ഷേ ഭഗവാന്റെ തീരുമാനത്തിന് വിരോധമായാൽ ഇത് നടക്കാൻ പോകുന്നില്ല. കാരണം പ്രപഞ്ചം എങ്ങനെ, എപ്പോൾ, ഏതെല്ലാം വിധത്തിൽ നടക്കണം, പ്രവർത്തിക്കണം എന്നുള്ളത് ഭഗവാനാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ തീരുമാനത്തിന് അനുകൂലമായ വിധത്തിൽ നീങ്ങുക എന്നുള്ളതാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്. അയാൾ ഭഗവാന്റെ മുൻകൈയിൽ പങ്കാളിയായിരിക്കണം. നമ്മൾ ഭഗവാന്റെ തീരുമാനത്തിന് എഗെയിൻസ്റ്റ് ആകരുത്, ഭഗവാന്റെ തീരുമാനത്തിന് അനുകൂലമായിട്ട് നമ്മൾ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുക എന്നാണ് പറയുന്നത്. പൂർണ്ണത്തിന്റെ അംശങ്ങളായ ജീവസത്തകൾക്ക് അവിടുത്തെ ഇച്ഛാശക്തിക്ക് വഴങ്ങി പ്രവർത്തിക്കുന്നതിനുള്ള ശക്തി നൽകിയിരിക്കുന്നു. ഭഗവാന്റെ ഇച്ഛ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കാനുള്ള ശക്തിയാണ് നമുക്ക് നൽകിയിരിക്കുന്നത് എന്ന് പ്രഭുപാദ പറയുന്നത്. ഈ അംശങ്ങൾ പൂർണ്ണത്തെ സേവിക്കുക എന്ന തന്റെ നിയത കർമ്മം വിസ്മരിക്കുമ്പോൾ മായയിൽ അകപ്പെട്ടതായി തീരുന്നു. അംശങ്ങൾ തങ്ങൾക്ക് വിധിച്ചിട്ടുള്ള കർത്തവ്യങ്ങളിൽ അലംഭാവമരുത് എന്ന ശ്രീ ഈശോപനിഷത്ത് ആദ്യം മുതൽക്കേ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ജീവാത്മാവിന് സ്വന്തം നിലയിൽ യാതൊരു മുൻകൈയും എടുക്കേണ്ടതില്ല എന്നല്ല അതിനർത്ഥം. അയാൾ ഭഗവാന്റെ അംശമായതിനാൽ ഭഗവാന്റെ മുൻകൈയെടുപ്പിൽ ഭാഗമാകേണ്ടതാണ്. എല്ലാം ഭഗവത് ശക്തികളാണ് എന്ന് ഗ്രഹിച്ച് ബുദ്ധിയുക്തമായി തന്റെ പ്രയത്നവും കർമ്മശേഷിയും വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുമ്പോൾ ബാഹ്യശക്തിയായ മായയുമായുള്ള ബന്ധം കാരണം നഷ്ടപ്പെട്ട മൗലിക ബോധത്തെ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ഇച്ഛ എന്താണോ എന്ന് മനസ്സിലാക്കി നമ്മൾ അതിനനുസരിച്ച് നീങ്ങുകയാണെങ്കിൽ ഭൗതിക പ്രകൃതിയാകുന്ന മായയുടെ വ്യാമോഹത്തിന് നമ്മൾ വശംവദരാകില്ല. ഇല്ലെങ്കിലോ മായക്കകപ്പെട്ട് നമ്മൾ അതാണ് ജീവിതം എന്നുള്ള നിലയിൽ നമ്മൾ ഭഗവാനെ മറന്ന് നമ്മൾ ജീവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിന് ഉദാഹരണമായിട്ട് പുരാണങ്ങളിൽ നിന്നും പുരൂരവന്റെയും ആമോഘ ആരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പുരൂരവന്റെ കഥ ഭാഗവതത്തിൽ വായിച്ചിട്ടുണ്ട്. ആമോഘ വേറെ ഏതെങ്കിലും പുരാണത്തിലുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ട്, അറിവുണ്ടെങ്കിൽ പറയുക. പുരൂരവൻ എന്ന് പറയുന്നത് ഭാഗവതത്തിൽ പറയുന്നത് ചന്ദ്രവംശത്തിൽ ജനിച്ചിട്ടുള്ള ആദ്യത്തെ, ചന്ദ്രന്റെ മകനായിരുന്നു ബുധൻ. ബുധന്റെ മകനായിട്ട്, ബുധന്റെയും ഇളയുടെയും മകനായിട്ട് ജനിക്കുന്നതാണ് പുരൂരവൻ. പുരൂരവന്റെ വംശമാണ് പിന്നീട് കുരുവംശമായിട്ടെല്ലാം മാറുന്നത്. അപ്പോൾ ചന്ദ്രവംശത്തിലെ രാജാവായിരുന്നു പുരൂരവൻ. അദ്ദേഹത്തിന് ഐല എന്നുള്ള പേരുമുണ്ട്. അപ്പോൾ ഈ പുരൂരവൻ ഒരു തവണ ഉർവശിയെ കാണുവാൻ ഇടയായി. ഉർവശിയെ കണ്ടതും, സ്വർഗത്തിലെ അപ്സരസാണല്ലോ ഉർവശി, ആ ഉർവശിയുടെ സൗന്ദര്യത്തിൽ മതിമറന്ന് എങ്ങനെയെങ്കിലും ഉർവശിയെ സ്വന്തമാക്കണം എന്നുള്ള ആഗ്രഹമായി. അപ്പോൾ അതിന് ഉർവശി ഒരുപാട് കണ്ടീഷൻ വെച്ചു. ഞാൻ സ്വർഗത്തിലെ സ്ത്രീ ആയതുകൊണ്ട് അങ്ങയോടൊപ്പം വരണമെങ്കിൽ ഒരുപാട് കണ്ടീഷൻ ഉണ്ട്. ഒരുപാട് കണ്ടീഷനൊക്കെ വെച്ചു. പുരൂരവൻ അതിനെല്ലാത്തിനും സമ്മതിച്ചു. അങ്ങനെ ഉർവശിയും പുരൂരവനും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. പുരൂരവന് ഉർവശിയോട് ഒരു ഭ്രാന്തായിരുന്നു. ഉർവശിയുടെ സൗന്ദര്യത്തിൽ മതിമയങ്ങി ഭ്രാന്ത് പോലെയാണ് പുരൂരവൻ. ഉർവശി ഇല്ലാതെ ജീവിക്കാനേ സാധ്യമല്ല എന്നുള്ള നിലയിൽ. അപ്പോൾ സ്വർഗത്തില് ഗന്ധർവന്മാരുടെ ഒപ്പമാണ് ഈ അപ്സരസുകളും ജീവിക്കുന്നത്. അപ്പോൾ ഉർവശി ഇല്ലാതെ ഗന്ധർവന്മാർക്ക് അവിടെ ഒരു രസമില്ലാത്തതുപോലെ അവർ എന്ത് ചെയ്തു? പുരൂരവന്റെ അടുക്കൽ നിന്നും ഉർവശിയെ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉർവശിയുടെ കണ്ടീഷൻസ് എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കി അതിന് പുരൂരവനെ അതിൽ നിന്നും തെറ്റിക്കാനായിട്ട് പ്രയത്നിച്ചു. ഒന്നാമത്തെ കാര്യം, ഉർവശി വരുമ്പോൾ 2 ആട്ടുകുട്ടികളെ കൊണ്ടുവന്നിരുന്നു. ആടുംകുട്ടികളെ. അവരെ ഒരാപത്തും വരാതെ സംരക്ഷിക്കണം എന്നാണ് പുരൂരവനോട് വാക്കു കൊടുത്തിരുന്നത്. രണ്ടാമത്, പുരൂരവനെ ഒരിക്കലും നഗ്നനായിട്ട് കാണാൻ ഞാൻ ഇടവരരുത്, വന്നു കഴിഞ്ഞാൽ ആ നിമിഷം ഞാൻ അങ്ങയെ വിട്ടു പോകും എന്ന് ഉർവശി വാക്കു വാങ്ങിച്ചിരുന്നു. ഒരു ദിവസം രാത്രി
ഈ ഗന്ധർവന്മാർ വന്ന് ഉർവശിയുടെ 2 ആടുകളെയും കട്ടുകൊണ്ടുപോയി. ആ ബഹളം കേട്ടിട്ട് പുരൂരവൻ ഉണർന്നു നോക്കുമ്പോൾ ഗന്ധർവന്മാർ ആടുകളെ കൊണ്ടുപോകുന്നു. ഈ ആടുകളെ കൊണ്ടുപോകണ കണ്ടു കഴിഞ്ഞാൽ ഉർവശി പിന്നീട് തന്നെ ഉപേക്ഷിച്ചു പോകുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പുരൂരവൻ സിറ്റുവേഷൻ ഒന്നും നോക്കാതെ വാളും എടുത്തുകൊണ്ട് അറ്റാക്ക് ചെയ്യാനായിട്ട് പോകുന്നു. ആ സമയത്ത് എന്ത് ചെയ്യുന്നു? ഗന്ധർവന്മാർ ആടുകളെ അവിടെ വിട്ടിട്ട് പലായനം ചെയ്യുന്നു. പലായനം ചെയ്യുന്നതിന്റെ ഇടയിൽ പെട്ടെന്ന് ഒരു ലൈറ്റനിങ് പോലെ പ്രകാശം അവിടെ പരത്തുന്നു. ആ സമയത്ത് ഉർവശി ഞെട്ടി എണീറ്റ് നോക്കുമ്പോൾ എന്താണ്? രാത്രി സമയം. പുരൂരവൻ നഗ്നനായിട്ട് ഉർവശിക്ക് കാണാൻ സാധിച്ചു. ഉടനടി ഉർവശി അവിടെ നിന്ന് അപ്രത്യക്ഷമായി. കാരണം ഉർവശിയുടെ ആ കണ്ടീഷൻസ് എല്ലാം പുരൂരവൻ തെറ്റിച്ചു. അതുകൊണ്ട് പുരൂരവനാണെങ്കിൽ വളരെയധികം ഭ്രാന്ത് പോലെയായി ഉർവശിയെ കാണാതെ അവസാനം അങ്ങും ഇങ്ങും എല്ലാം സഞ്ചരിച്ച് ഭൂമി മുഴുവനും സഞ്ചരിച്ചു. ഉർവശി എവിടെയാണ് എന്നെല്ലാം അന്വേഷിച്ചിട്ട് അവസാനം ഉർവശിയെ ഒരു ദിവസം കണ്ടുമുട്ടിയപ്പോൾ ഉർവശിക്ക് പുരൂരവന്റെ നില കണ്ടിട്ട് വിഷമം തോന്നി. ഉർവശി പുരൂരവനോട് പറഞ്ഞു, അങ്ങ് ഗന്ധർവന്മാരോട് അപേക്ഷിക്കൂ, അങ്ങേക്കും ഞാൻ താമസിക്കുന്ന ലോകത്തിലേക്ക് വരാൻ സാധിക്കണമെന്ന്. അങ്ങനെ അവർ സമ്മതിച്ചാൽ അങ്ങേക്കും എന്നോടൊപ്പം വരാം എന്ന് പറഞ്ഞു. അവസാനം പുരൂരവൻ യത്നങ്ങളെല്ലാം ചെയ്ത് ആ സമയത്ത് ത്രേതായുഗം ആരംഭിച്ചു എന്നാണ് പറയുന്നത്. സത്യയുഗത്തിൽ നിന്നും ത്രേതായുഗം ആരംഭിച്ചു. അപ്പോൾ സത്യയുഗത്തിലാണ് പുരൂരവന്റെ ആരംഭം ഉണ്ടാകുന്നത്. പിന്നീട് ത്രേതായുഗം ആരംഭിച്ചു. അപ്പോൾ ആ സമയത്ത് യജ്ഞങ്ങളാണ് ഭഗവാനെ സന്തോഷിപ്പിക്കാനുള്ള ഒരു അവസരം. യജ്ഞങ്ങൾ ചെയ്ത് ഭഗവാനെ സന്തോഷിപ്പിക്കുന്നതിന് പകരം പുരൂരവന്റെ ഉള്ളിൽ എന്താണ് ആഗ്രഹം ഉണ്ടായത്? എനിക്ക് ഉർവശിയോടൊപ്പം ജീവിക്കണം. അപ്പോൾ അങ്ങനെ ആ പുരൂരവനിലൂടെയാണ് കർമ്മകാണ്ഡം എന്നുള്ള ആ ഒരു കാര്യങ്ങളെല്ലാം ആരംഭിച്ചത് എന്നാണ് ഈ ഭാഗവതത്തിൽ പറയുന്നത്. അങ്ങനെ പുരൂരവൻ യജ്ഞങ്ങളെല്ലാം ചെയ്ത് ഗന്ധർവന്മാരെ തൃപ്തിപ്പെടുത്തി അവരോട് ആഗ്രഹിച്ച് ഉർവശിയുടെ ലോകത്തിലേക്ക് പോയി താമസിക്കാനായിട്ട് പുരൂരവന് സാധിച്ചു. അങ്ങനെ അനേകം വർഷങ്ങൾ പുരൂരവൻ ഉർവശിയോടൊപ്പം താമസിച്ചു. അവർക്ക് കുട്ടികളെല്ലാം ഉണ്ടായി. ഒരു ദിവസം പുരൂരവന് ബോധോദയമുണ്ടായി എന്നാണ് പറയുന്നത്. ഒരു ദിവസം തന്നെ ഇരുന്നപ്പോൾ പുരൂരവൻ വിചാരിക്കുന്നു, ഞാൻ എന്താണ് എന്റെ ലൈഫ് ഞാൻ വെറുതെ വേസ്റ്റ് ആക്കുകയല്ലേ? ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ സേവിക്കുന്നതിന് പകരം എന്റെ ഇന്ദ്രിയങ്ങളെ സേവിച്ച് ഞാൻ എന്റെ ജീവിതം മുഴുവനും പാഴാക്കിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ആ ഒരു നിമിഷ നേരത്തിൽ വൈരാഗ്യം വളർന്നു വന്നു എന്നാണ് പറയുന്നത്. അതായത് ഭഗവാൻ ഓരോ സിറ്റുവേഷൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുമ്പോൾ അതിനെ അക്സെപ്റ്റ് ചെയ്ത് ഇത് ഭഗവാന്റെ നിർദ്ദേശമാണ്, ഭഗവാന്റെ ഇച്ഛയാണ് ഇങ്ങനെയെല്ലാം വരുന്നത്, ഇത് എന്നെ നല്ലതിലേക്ക് നയിക്കും, ഭഗവാനിലേക്ക് ആകർഷിതനാകാൻ ഈ സിറ്റുവേഷൻ എന്നെ സഹായിക്കും എന്ന് നമ്മൾ ചിന്തിക്കുന്നതിന് പകരം അതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് എന്റെ ആഗ്രഹം ഇങ്ങനെയല്ല ഇങ്ങനെയാകണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ആഗ്രഹത്തിന് വേണ്ടി കഠിനമായി പ്രയത്നിച്ച് അങ്ങനെ തന്റെ ജീവിതം നശിപ്പിച്ചു കളയുക, വേസ്റ്റാക്കി കളയുക എന്ന് പറയുമ്പോൾ അത് ശരിയല്ല എന്നാണ് ഇവിടെ ഈശോപനിഷത്ത് പറയുന്നത്. പുരൂരവന്റെ ജീവിതം അങ്ങനെയായിരുന്നു. ആ ഒരു നിമിഷത്തെ വൈരാഗ്യത്തിൽ അയാൾക്ക് എല്ലാം മനസ്സിലായി, താൻ എന്തുമാത്രം തന്റെ ജീവിതത്തെ പാഴാക്കി കളഞ്ഞു എന്ന ആ ഒരു നിമിഷം മനസ്സിലായി. അങ്ങനെ അയില ഗീത എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചാപ്റ്റർ തന്നെ ഭാഗവതത്തിലുണ്ട്. അതായത് പുരൂരവൻ സ്വയം തന്നെ കുറിച്ച് പാടുകയാണ്, തന്റെ ജീവിതം താൻ വ്യർത്ഥമാക്കിയതിനെ കുറിച്ച് പാടുകയാണ്. തന്റെ വൈരാഗ്യം വളർന്നപ്പോൾ ആ വൈരാഗ്യത്തിൽ ഭഗവാനെ സമീപിക്കേണ്ടതിനെ കുറിച്ചെല്ലാം പാടുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ നമ്മുടെ ജീവിതം ഭഗവാൻ തന്നതാണ് എന്ന് മനസ്സിലാക്കി ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നീങ്ങുകയാണെങ്കിൽ അത് പുരോഗതിയിലേക്ക്, ആത്മീയതയിലേക്ക് നയിക്കുന്നു. നേരെ മറിച്ച് നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മൾ ജീവിക്കാൻ ആഗ്രഹിച്ചാൽ അത് നമ്മുടെ മനുഷ്യജന്മം വ്യർത്ഥമാക്കുന്നതിന് തുല്യമാണ്. ഇനി 5ാമത്തെ മന്ത്രം, തദേജതി തനേജതി തദ്ധൂരേ തദന്തികേ തദന്തരസ്യ സർവസ്യ തതു സർവസ്യാസ്യ ബാഹ്യതഃ. ഇനിയും ഭഗവാനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് വളരെ വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനുമാണ്. അവിടുന്ന് സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഇത് ഭഗവത്ഗീതയിൽ 9ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാൻ എല്ലാ ജീവജാലങ്ങളും എന്നിൽ സ്ഥിതി ചെയ്യുന്നു, എന്നാൽ ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്.
എന്ന് പറയുന്നുണ്ട്. അതായത് ഭഗവാൻ സകലതിന്റെയും അകത്തും പുറത്തും എന്ന് പറഞ്ഞാൽ ഭഗവാൻ സ്വയം അദ്ദേഹത്തിന്റെ ധാമത്തിലും വസിക്കുന്നു, എന്നാൽ എല്ലാ ജീവജാലങ്ങളുടെയും ശരീരത്തിനുള്ളിൽ പരമാത്മാവായിട്ടും അദ്ദേഹം വസിക്കുന്നു. കൂടാതെ അദ്ദേഹം വളരെ വിദൂരസ്ഥനാണ്, എങ്കിലും നമുക്ക് അദ്ദേഹത്തെ സേവിക്കാൻ പാകത്തിന് അദ്ദേഹം അർച്ചാവിഗ്രഹമായിട്ട് നമ്മുടെ അമ്പലങ്ങളിലും നമ്മുടെ വീടുകളിലും എല്ലാം വിഗ്രഹങ്ങളായിട്ട് അദ്ദേഹം നമ്മുടെ സമീപത്തുമുണ്ട്. സ്വന്തം ധാമത്തിലുള്ളത് പോലെ തന്നെ നമ്മുടെ സമീപവും അദ്ദേഹം വസിക്കുന്നു. കൂടാതെ അദ്ദേഹം ചലിക്കുകയും ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന വൈരുദ്ധ്യങ്ങൾ അചിന്ത്യ ശക്തികളെ സമർത്ഥിക്കുന്നു. ഭഗവാൻ ചലിക്കുന്നു, എന്നാൽ ചലിക്കുന്നില്ല താനും. സാധാരണഗതിയിൽ ഒരാൾക്ക് നടക്കാൻ കഴിയുമെങ്കിൽ അയാൾക്ക് നടക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് യുക്തിരഹിതമാണ്. ഇത്തരം വൈരുദ്ധ്യം അവിടുത്തെ വർണ്ണനാതീതമായ ശക്തിവിശേഷത്തെ വെളിവാക്കുന്നു. അപ്പോൾ ഒരാൾക്ക് നടക്കാൻ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ അയാൾ നടക്കുന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? അതായത് ഭഗവാനെ അവ്യക്തിഗതനായിട്ടും നമുക്ക് മനസ്സിലാക്കാം, ഭഗവാനെ വ്യക്തിഗത പരമപുരുഷനായിട്ടും നമുക്ക് മനസ്സിലാക്കാം. ചലിക്കാൻ സാധിക്കുന്നത് ഒരു വ്യക്തിക്കാണ്, എന്നാൽ ചലിക്കാതിരിക്കുന്നത് ഒരു ശക്തി. അപ്പോൾ ഭഗവാൻ അവ്യക്തിഗതനായിട്ട് അദ്ദേഹം ബ്രഹ്മജ്യോതിയായിട്ടും വർത്തിക്കുന്നു, കൂടാതെ പരമദിവ്യോത്തമ പുരുഷനായിട്ടും അദ്ദേഹം വർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. പരിമിതമായ ഗ്രഹണശേഷി കൊണ്ട് മാത്രമാണ് നമുക്ക് അതിനെ സങ്കല്പിക്കാൻ പറ്റുന്നത്. അവ്യക്തിഗത തത്വചിന്തകരായ മായാവാദക്കാർ ഭഗവാന്റെ അപൗരുഷേയ വ്യാപാരങ്ങൾ മാത്രം സ്വീകരിക്കുകയും സാകാര രൂപത്തിലുള്ള ലീലകളെ നിരാകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഭാഗവത സമ്പ്രദായക്കാർ പരമപ്രഭുവിന്റെ അചിന്ത്യ ശക്തികളെ സ്വീകരിക്കുന്നതിനാൽ അവിടുന്ന് ഒരേ സമയം സാകാരനും നിരാകാരനുമാണ് എന്ന് മനസ്സിലാക്കുന്നു. നമ്മൾ ഭക്തന്മാർ ഭഗവാൻ ഒരേ സമയം തന്നെ രൂപമുള്ളയാളുമാണ്, എന്നാൽ രൂപമില്ലാത്ത അചിന്ത്യമായ ശക്തിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല. എന്നാൽ അവ്യക്തിഗതവാദികൾക്ക് അത് ബുദ്ധിമുട്ടാണ്, ഭഗവാന്റെ രൂപത്തെ ചിന്തിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നു. സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുന്നില്ല എന്നതുകൊണ്ട് മാത്രം ഭഗവാന്റെ സാകാരമായ നിലനിൽപ്പിനെ നമുക്ക് അംഗീകരിക്കാൻ നിവൃത്തിയില്ല. സാകാരമായ നിലനിൽപ്പിനെ അംഗീകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഭഗവാൻ വളരെ അകലെയും സമീപവുമാണ് എന്നുള്ള വാദഗതിക്ക് എന്താണ് പറയുന്നത്? ഭഗവാന്റെ ധാമം ഭൗതിക അന്തരീക്ഷത്തിന് അതീതമാണ്. അതായത് ഭഗവാൻ അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ലോകത്തിൽ വസിക്കുന്നു, എന്നാൽ അദ്ദേഹത്തിന് ഒരു സെക്കൻഡിൽ തന്നെ നമ്മുടെ മുന്നിൽ വന്നു ചേരാനും കഴിയും എന്ന് കഴിഞ്ഞ ശ്ലോകത്തിലും പറഞ്ഞു. അപ്പോൾ നമ്മുടെ മുന്നിൽ അദ്ദേഹം എങ്ങനെ എല്ലായ്പ്പോഴും പ്രത്യക്ഷപ്പെടുന്നു? ഭഗവാന്റെ അർച്ചവിഗ്രഹ രൂപത്തിൽ നമുക്ക് അദ്ദേഹത്തെ നമ്മുടെ സമീപം തന്നെ കാണുവാനും അദ്ദേഹത്തെ ആരാധിക്കാനും അദ്ദേഹത്തിന് നമ്മുടേതായിട്ടുള്ളതെല്ലാം സമർപ്പിക്കാനും എല്ലാം സാധിക്കുന്നു. അങ്ങനെ ഭഗവാന്റെ അർച്ചവിഗ്രഹ രൂപം ഭൗതികമല്ലാത്തത് എങ്ങനെ എന്ന് വിശദീകരിക്കാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് വിശദീകരിക്കുക? ആരാണ് പറയുക? എന്തുകൊണ്ട് ഭഗവാന്റെ അർച്ചാവിഗ്രഹ രൂപം ഭൗതികമല്ല? ഹരേ കൃഷ്ണ, ആരാണ് പറയുക? ഭഗവാനും ഭഗവാന്റെ വിഗ്രഹവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. കാരണം എങ്ങനെയാണത് തെളിയിക്കുന്നത്? അതാണ് പറയുന്നത്. എങ്ങനെയാണത് തെളിയിക്കുന്നത്? ഭഗവാന്റെ അർച്ചാവിഗ്രഹം എന്തുകൊണ്ട് ഭഗവാന്റെ പ്രതിനിധിയായിട്ട് തന്നെ നമ്മൾ സങ്കല്പിക്കണം എന്ന് പറയുന്നു? കാരണം ഭഗവാൻ ഒന്നാമത്തെ കാര്യം എല്ലാ ഗ്രന്ഥങ്ങളിലും ആധ്യാത്മിക, അതായത് നമ്മുടെ ആചാര്യന്മാരെല്ലാം തന്നെ ഗ്രന്ഥങ്ങളിലെല്ലാം എഴുതിയിട്ടുണ്ട്. അതായത് അർച്ചാവിഗ്രഹം മരത്തിലോ മറ്റു വസ്തുക്കളിലോ, അതായത് മെറ്റലിലുണ്ടാക്കുന്നു, മരത്തിലുണ്ടാക്കുന്നു, കളിമണ്ണിലുണ്ടാക്കുന്നു, പിന്നെ ലോഹങ്ങളിലുണ്ടാക്കുന്നു. ഇതിലെല്ലാത്തിലും ഉണ്ടാക്കുന്ന അർച്ചാവിഗ്രഹം ഭഗവാന്റെ സ്വന്തം പ്രതിനിധിയാണ്. എന്തിനു വേണ്ടിയിട്ട്? നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭൗതികമായ വസ്തുക്കളെ മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ
ആധ്യാത്മികനായിട്ടുള്ള ഭഗവാനെ എങ്കിലും നമുക്ക് ആരാധിക്കണം, അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തണം. അതിനു വേണ്ടിയിട്ട് ഭഗവാൻ സ്വയം ഭൗതികമായ വസ്തുക്കളാൽ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതാണ് അർച്ചാവിഗ്രഹം ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഭൗതിക വസ്തുക്കളും ഭഗവാന്റെ തന്നെ ശക്തിയല്ലേ, ഭൗതിക പ്രകൃതിയും ഭഗവാന്റെ തന്നെ ഊർജമാണ്. ആ ഭൗതിക പ്രകൃതിയാകുന്ന ആ വസ്തുക്കളിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള ആ ഭഗവാന്റെ വിഗ്രഹം നേരിട്ട് ഭഗവാന്റെ പ്രതിനിധിയാണ്. എന്തിനു വേണ്ടി? നമ്മൾ മനുഷ്യർക്ക് നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭൗതിക വസ്തുക്കളെ മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ എല്ലാം ഉണ്ട്. ഭഗവാൻ അർച്ചാവിഗ്രഹത്തിൽ നിന്ന് സ്വയം പ്രത്യക്ഷപ്പെടുന്നതായിട്ട് ആ ഭഗവാൻ നമ്മുടെ ആരാധനയിൽ സന്തുഷ്ടനായി. ഭഗവാൻ നമ്മൾ അർപ്പിക്കുന്ന നിവേദ്യം എത്രയോ ദിക്കിൽ, എക്സാമ്പിൾ നമ്മുടെ ഗുരുവായൂരിൽ തന്നെ അർച്ചാവിഗ്രഹം ഭഗവാന്റെ നിവേദ്യം, ഭഗവാൻ സമർപ്പിച്ച നിവേദ്യം ഭക്ഷിച്ചതായിട്ട് നമുക്കറിയാം. അപ്പോൾ അത് സാക്ഷാൽ ഈശ്വരൻ അല്ലെങ്കിൽ അതെങ്ങനെയാണ് സാധ്യമാകുക? അതുപോലെ ഭഗവാൻ ആ വിഗ്രഹത്തിൽ നിന്ന് പ്രത്യക്ഷനായതും ശബ്ദമുണ്ടാകുന്നതും എല്ലാം നമുക്കറിയാൻ സാധിക്കും. അങ്ങനെ ഭഗവാന്റെ അർച്ചാവിഗ്രഹ രൂപം ഭൗതികമല്ല. ഭൗതികമായതിനെ നമ്മൾ ഭൗതികമായിട്ട് ഇങ്ങനെ ആധ്യാത്മികമായിട്ട് നമ്മൾ ആ ഭഗവാന്റെ പ്രതിനിധിയായിട്ട് തന്നെ നമ്മൾ അതിനെ പ്രാണപ്രതിഷ്ഠയെല്ലാം ചെയ്തിട്ടാണ് നമ്മൾ പൂജിക്കുന്നത്. അങ്ങനെ ഭഗവാൻ നമ്മുടെ സമീപം എന്ന് പറയുമ്പോൾ ഭൗതികമായ വസ്തുക്കളിലൂടെ ഭഗവാൻ നമ്മുടെ മുന്നിൽ പ്രകടമാകുന്നതാണ് അർച്ചാവിഗ്രഹം എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് ഭഗവാൻ അർച്ചാവിഗ്രഹത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, നമ്മുടെ പരിമിതമായ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതിക വസ്തുക്കൾ മാത്രം ദർശിക്കാനുള്ള ആ കഴിവുള്ളത് കൊണ്ട് ഭഗവാൻ ആ രൂപത്തിൽ ആ ഭൗതിക വസ്തുക്കളാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഭഗവാന്റെ രൂപത്തിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നതാണ് എന്ന് പറയുന്നു. സ്വന്തം ഭക്തന്റെ സേവനം സ്വീകരിക്കുന്നതിനായി ഭൗതികം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രൂപം സ്വീകരിക്കുന്ന അവിടുന്ന് കാക്ഷിക്കുന്ന രൂപത്തിൽ ഭക്തർക്ക് വേണ്ടി ദർശനം നൽകി വിരാജിക്കുന്നു. അപ്പോൾ വസ്തുനിഷ്ഠമായി നോക്കിയാൽ അർച്ചാവിഗ്രഹ രൂപത്തിൽ തങ്ങളുടെ മുമ്പേ പ്രത്യക്ഷനാവാൻ സന്നദ്ധനായ പരമപ്രഭുവിനെ തന്നെയാണ് നമ്മൾ ആരാധിക്കുന്നത്. കൂടാതെ അർച്ചാവിഗ്രഹം ആരാധകന്റെ ഭാവനയ്ക്ക് അനുസരിച്ചല്ല രൂപം കൊള്ളുന്നത്. പിന്നെയോ ഭഗവാൻ തന്നെ സ്വയം ആ രൂപത്തിൽ പ്രകടമാകുകയാണ്. ഭഗവാൻ ഇച്ഛിക്കുന്ന രൂപത്തിലാണ്. അതായത് ഒരാൾ ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കുമ്പോഴും അയാൾ ഒരു ഐഡിയ വെച്ചിട്ട് അതെല്ലാം ഉണ്ടാക്കുമെങ്കിലും പിന്നീട് ആ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ആ രൂപം പ്രകടമാകുക എന്ന്. ഭക്തന്റെ ശരണാഗതിയുടെ തോതനുസരിച്ച് താൻ പ്രതിഫലം നൽകുന്നു എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ അരുളി ചെയ്യുന്നു. അങ്ങനെ സമർപ്പിത ആത്മാക്കൾക്കല്ലാതെ കാണുന്നവർക്കൊക്കെ മുന്നിൽ പ്രത്യക്ഷനാകാൻ സന്നദ്ധനാവില്ല എന്നത് അവിടുത്തെ ഇച്ഛയാണ്. അങ്ങനെ അർപ്പിത ആത്മാക്കൾക്ക് അവിടുന്ന് സദാ സമീപസ്ഥനാണ്. അതായത് ആരാണോ ഭഗവാനെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നത് അവരുടെ മുന്നിൽ ഭഗവാൻ ഈ അർച്ചാവിഗ്രഹ രൂപത്തിൽ പ്രത്യക്ഷനാകുന്നു. അല്ലാത്തവർക്ക് ഭഗവാൻ എപ്പോഴും ദൂരെയാണ് എന്ന്. അതേസമയം കൃഷ്ണൻ ഇവിടെ അടുത്ത് നിൽക്കുന്നത് പോലെ ത്വദന്തികെ വളരെ അടുത്ത് ഒരാൾ മനസ്സിലാക്കണം, ഭഗവാൻ ദയയോടെ നിങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നു. എങ്ങനെ? അർച്ചാവിഗ്രഹ രൂപത്തിൽ. നിങ്ങൾക്ക് ഭഗവാന്റെ പാദപത്മങ്ങളിൽ സ്പർശിക്കാൻ കഴിയും, നിങ്ങൾക്ക് അവിടുത്തേക്ക് നിവേദ്യം അർപ്പിക്കാം, നിങ്ങൾക്ക് ഭഗവാനെ അലങ്കരിക്കാം. കൃഷ്ണൻ സമ്മതിക്കുന്നു, അതെ ഞാൻ സ്വീകരിക്കും എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഭഗവാൻ നമ്മൾ സമർപ്പിക്കുന്നതെല്ലാം സ്വീകരിക്കുമെന്ന് ഭഗവാൻ സ്വയം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് നമ്മളോടുള്ള കരുണ മൂലം അദ്ദേഹം സ്വയം അർച്ചാവിഗ്രഹ രൂപത്തിൽ നമുക്ക് ഭഗവാനെ ആരാധിക്കുവാനായിട്ട് പ്രത്യക്ഷനാകുന്നതാണ് വിഗ്രഹരൂപം. അവിടുന്ന് എങ്ങനെ സ്വീകരിക്കും? അതിനെ ദൂരസ്ഥ്യ എന്ന് വിളിക്കുന്നു. വളരെ വളരെ ദൂരെ. അതേസമയം ത്വദന്തികെ, പെട്ടെന്ന്. അതിനുള്ള മാർഗം നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് കാണാനും കഴിയും. അതാണ് ദൈവത്തിന്റെ ശക്തി. അവിടത്തേക്ക് വളരെ ദൂരെയും ഇരിക്കാൻ സാധിക്കും, പക്ഷേ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം സമീപത്തേക്ക് വരികയും ചെയ്യും. ഭഗവാനിൽ നിന്ന് നമ്മൾ അകലുകയാണെങ്കിൽ ഭഗവാനും അകന്നു പോകുന്നു. എന്നാൽ നമ്മൾ ഭഗവാനോട് അടുക്കുകയാണെങ്കിൽ ഭഗവാനും നമ്മുടെ സമീപത്തേക്ക് വരുന്നു. ആചാര്യന്മാരുടെയും ഗുരുക്കന്മാരുടെയും അപേക്ഷ പ്രകാരം
ഭഗവാന്റെ പൂജാ വിഗ്രഹം അവതാരം ചെയ്യുകയും അദ്ദേഹത്തിന്റെ സർവശക്തി വൈഭവത്താൽ ഭഗവാൻ തന്റെ യഥാർത്ഥ രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്ന്. ഇനി 6ഉം 7ഉം അപ്പോൾ ഈ 5ാമത്തെ മന്ത്രത്തിന് ഉദാഹരണമായിട്ട് പ്രഹ്ലാദന്റെയും നരസിംഹ ഭഗവാന്റെയും ഉദാഹരണം ഇവിടെ പ്രഭുപാദ കൊടുത്ത് പ്രഹ്ലാദ മഹാരാജാവ് നാസ്തികനായ സ്വന്തം പിതാവിന്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ നിന്റെ ഈശ്വരൻ എവിടെ എന്ന് ചോദിക്കുന്നു. ഹിരണ്യകശിപു പ്രഹ്ലാദനോട് ചോദിക്കുന്നു ഈശ്വരൻ എവിടെ എന്ന്. അതായത് പ്രഭുപാദ പറയുന്നത് ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാൻ സമീപസ്ഥനായിട്ടുള്ളൂ. ഭക്തന്മാരല്ലാത്തവർക്ക്, നാസ്തികർക്ക് ഭഗവാൻ അവരുടെ കാര്യങ്ങളൊന്നും തന്നെ ഭഗവാൻ നോക്കുന്നില്ല. അവരുടെ ഇച്ഛപ്രകാരമല്ല ഭഗവാൻ പ്രത്യക്ഷനാകുന്നത് എന്ന്. അപ്പോൾ പ്രഹ്ലാദ കുമാരൻ ഭഗവാൻ എല്ലാ ദിക്കിലും വസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഹിരണ്യകശിപു ചോദിക്കുന്നു ഭഗവാൻ ഈ കൊട്ടാരത്തിലെ തൂണിലും ഉണ്ടോ എന്ന്. അപ്പോൾ പ്രഹ്ലാദൻ ഉണ്ട് എന്ന് പറയുമ്പോൾ ഹിരണ്യകശിപു തന്റെ ഗദ കൊണ്ട് ആ തൂണിനെ അടിക്കുകയാണ്, തൂണിൽ ആഞ്ഞടിക്കുകയാണ്. അപ്പോൾ ആ പ്രഹ്ലാദന്റെ വാക്കിനെ പൂർത്തീകരിക്കാൻ, സത്യമാക്കുവാൻ ഭഗവാൻ സ്വയം അതിൽ നിന്ന് നരസിംഹനായിട്ട് അവതരിക്കുന്നു. അല്ലാതെ ഹിരണ്യകശിപുവിന്റെ അഹങ്കാരത്തെ ശമിപ്പിക്കുന്നതിന് എന്ന് മാത്രമല്ല, പിന്നെയോ പ്രഹ്ലാദന്റെ, ഭക്തനായിട്ടുള്ള പ്രഹ്ലാദന്റെ വാക്കിനെ സമർത്ഥിക്കുവാനായിട്ട് ഭഗവാൻ അവിടെ പ്രത്യക്ഷനാകുന്നതാണ് എന്ന്. നരസിംഹ ഭഗവാൻ നാസ്തികനായ രാജാവിന്റെ ആജ്ഞപ്രകാരമല്ല, ഭക്തനായ പ്രഹ്ലാദന്റെ ആഗ്രഹപ്രകാരമാണ് സ്തംഭത്തിനുള്ളിൽ പ്രത്യക്ഷനായത്. ഒരു നാസ്തികന് പ്രഭുവിനോട് പ്രത്യക്ഷനാകാൻ ആജ്ഞാപിക്കാൻ കഴിയില്ല. ഭഗവാൻ അത് കേൾക്കുകയുമില്ല. എന്നാൽ ഭക്തനോട് കാരുണ്യം കാട്ടാൻ പ്രഭു എവിടെയും ഏത് സമയത്തും സാന്നിധ്യം ചെയ്യുന്നു. അതാണ്. അപ്പോൾ ഹിരണ്യകശിപുവിന്റെ വെല്ലുവിളി കേട്ടിട്ടല്ല ഭഗവാൻ പ്രത്യക്ഷനായത്, പിന്നെയോ പ്രഹ്ലാദന്റെ വാക്കിനെ സത്യമാക്കാൻ ഭഗവാൻ അവിടെ പ്രത്യക്ഷനാകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ അർച്ചാവിഗ്രഹത്തിലും ഭക്തന്മാരോട് കരുണ കാണിക്കാനായിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഭക്തന്മാർക്ക് എളുപ്പമാകാൻ, ഭക്തന്മാർക്ക് ഭഗവാനെ ആരാധിക്കണമെന്നുണ്ട്, അദ്ദേഹത്തിന് സർവ്വതും സമർപ്പിക്കണമെന്നുണ്ട്. അപ്പോൾ അതെല്ലാം സ്വീകരിക്കാനും അവരെ അനുഗ്രഹിക്കാനുമായിട്ടാണ് ഭഗവാൻ അർച്ചാവിഗ്രഹത്തിലൂടെ പ്രത്യക്ഷനാകുന്നത്. യസ്തു സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ചാത്മാനം തതോ ന വിജുഗുപ്സതേ യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവാഭൂത് വിചാനത തത്ര കോ മോഹഃ കാശോക ഏകത്വം അനുപശ്യതഃ. അങ്ങനെ ഭഗവാനെ മനസ്സിലാക്കുന്നവർ, അതാണ് ഭഗവാനെ മനസ്സിലാക്കുന്ന ഭക്തന്മാരെ കുറിച്ചാണ് ഈ 2 ശ്ലോകം. കഴിഞ്ഞ 2 ശ്ലോകം ഭഗവാന്റെ അചിന്ത്യമായിട്ടുള്ള ഗുണങ്ങളെ കുറിച്ച്, അദ്ദേഹത്തിന്റെ രൂപത്തെ കുറിച്ച് വിസ്തരിച്ചപ്പോൾ ഇനി 2 ശ്ലോകം ആ ഭഗവാനെ മനസ്സിലാക്കുന്ന ഭക്തന്മാർ, അവരെ കുറിച്ചാണ് പറയുന്നത്. ഏതൊരു ഭഗവാനുമായി ബന്ധപ്പെടുത്തി സകലതിനെയും ദർശിക്കുന്നുവോ, സർവജീവരാശികളെയും അവിടുത്തെ വിഭിന്നാംശങ്ങളായി കാണുന്നുവോ, ഏതൊരുവൻ സർവ്വതിലും പരമപുരുഷനെ ദർശിക്കുന്നുവോ ആ വ്യക്തി ഒന്നിനെയും വെറുക്കുന്നില്ല. എല്ലാ ജീവജാലങ്ങളെയും ഗുണപരമായി ഈശ്വരന് തുല്യമായ ആത്മീയ സ്ഫുലിംഗങ്ങളായി വീക്ഷിക്കുന്നവൻ ശരിയായ ജ്ഞാനമുള്ളവനാണ്. അപ്പോൾ അയാൾക്ക് മായയെന്നോ ഭയമെന്നോ എന്ത് അനുഭവപ്പെടാനാണ്? ഭഗവത്ഗീതയിലും ഇതേപോലെ തന്നെ ശ്ലോകമുണ്ട്. ആർക്കറിയുമോ? ഓർമ്മയുണ്ടോ? ഏത് ശ്ലോകമാണത്? ഭഗവാനെ, എല്ലാ ജീവരാശികളിലും ഭഗവാനെ ദർശിക്കാൻ കഴിയുന്ന ആൾ. അതെ അതെ, വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വപാകേ ച പണ്ഡിത സമദർശിനഃ. അപ്പോൾ ഭക്തന്മാർ ഭഗവാനെ എല്ലാത്തിലും പരമപുരുഷനായിട്ട് ദർശിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ അചിന്ത്യമായിട്ടുള്ള ആ ശക്തിയെ മനസ്സിലാക്കുന്നവർക്ക് ആത്മീയ ലോകത്തിലും ഭൗതിക പ്രകൃതിയിലും സ്വയം ഭഗവാന്റെ ശക്തി തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നവർക്ക്, ജീവജാലങ്ങളെല്ലാം ഭഗവാന്റെ അംശമാണ് എന്ന് മനസ്സിലാക്കുന്നവർക്ക്, അവർക്ക് എല്ലാ ചരാചരങ്ങളിലും ഭഗവാനെ കാണുവാൻ സാധിക്കുന്നു. അങ്ങനെ അവർ ആരെയും വെറുക്കുന്നില്ല, പിന്നെയോ എല്ലാവരെയും സമഭാവനയോടുകൂടി കാണുന്നു. അങ്ങനെയുള്ളവർക്ക് ഭൗതികമായിട്ടുള്ള മായയോ വ്യാമോഹമോ ഒന്നും തന്നെ ബാധിക്കുന്നില്ല എന്നാണ്
ഈ 6ഉം 7ഉം മന്ത്രങ്ങളിലൂടെ ഈശോപനിഷത്ത് പറയുന്നത്. അതായത് ഏകത്വം അനുപശ്യത, എല്ലാം തന്നെ ഭഗവാനായിട്ട് അവർ കാണുന്നു. ഏകത്വം, ചരാചരങ്ങളെല്ലാം ശാരീരികമായിട്ട് വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും എല്ലാത്തിലും പരമപുരുഷനുള്ളത് കൊണ്ട് എല്ലാം ഒന്ന് തന്നെ, ഭഗവാന് സമനായിട്ട് എല്ലാത്തിനെയും കാണുന്നു. ഏകത്വം എന്ന് പറഞ്ഞാൽ ഒന്ന് തന്നെയാണ്, രണ്ടല്ല എന്നുള്ള ചിന്താഗതി. എല്ലാത്തിലും പരമപുരുഷൻ ഭഗവാന്റെ അംശമാണ്. ജീവാത്മാക്കൾ, ഭൗതിക പ്രകൃതി ഭഗവാന്റെ ശക്തിയാണ്. എല്ലാ ശരീരത്തിനുള്ളിലും ഭഗവാനുമുണ്ട്. അപ്പോൾ എല്ലാം തന്നെ ഭഗവാനാണ്, രണ്ടാമതൊന്നില്ല എന്നാണ് കാണുന്നത്. അതാണ് ഏകത്വം. അങ്ങനെയുള്ള ദൃഷ്ടിയിലൂടെ കാണുക. ഏകത്വം അനുപശ്യത. ഒരു ഭക്തൻ എല്ലാവരുടെയും ഹൃദയത്തിൽ പരമപുരുഷൻ സ്ഥിതി ചെയ്യുന്നതായി കാണുകയും എല്ലാ ജീവജാലങ്ങളെയും ഭഗവാന്റെ നിത്യദാസരായി കാണുകയും ചെയ്യണം എന്ന് ഈശോപനിഷത്ത് ഉപദേശിക്കുന്നു. ഈ ദർശനത്തെ ഏകത്വം എന്ന് വിളിക്കുന്നു. ശരീരം മാത്രമേ വ്യത്യാസമുള്ളൂ. ഉള്ളിലുള്ള ജീവാത്മാവ് ഭഗവാന്റെ എനർജിയാണ്, ഊർജമാണ്, അല്ലെങ്കിൽ ശക്തിയാണ്. ആ ശരീരത്തിനുള്ളിൽ വസിക്കുന്ന പരമാത്മാവ് സ്വയം ഭഗവാനാണ്. അങ്ങനെ വരുമ്പോൾ എവിടെയാണ് രണ്ടായിട്ട് നമ്മൾ കാണുന്നത്? എല്ലാ ചരാചരങ്ങളും ഭഗവത് അംശവും എല്ലാ ചരാചരങ്ങളിലും ഭഗവാനും കുടികൊള്ളുന്നു. അപ്പോൾ ഭഗവാൻ തന്നെയാണ് ഈ കാണപ്പെടുന്നതെല്ലാം. ഭഗവാൻ അല്ലാതെ പ്രകൃതിയിൽ വേറെ ഒന്നും തന്നെയില്ല എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഭഗവാനെ മാത്രം എല്ലാ ദിക്കിലും കാണുമ്പോൾ ഭഗവാനും ഭഗവാന്റെ ഊർജങ്ങളും, ഗുണത്തിൽ ഭഗവാനും ഭഗവാന്റെ ഊർജങ്ങളും തമ്മിൽ വ്യത്യാസമില്ല. അങ്ങനെ ആ മഹാഭക്തൻ എല്ലാ ദിക്കിലും ഭഗവാനെ മാത്രം ദർശിക്കുന്നു. അപ്പോൾ അവിടെ വ്യത്യാസമൊന്നും കാണുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ചരാചരങ്ങളെല്ലാം ഭഗവാന്റെ പ്രതിനിധികളായിട്ട് കാണുവാനായിട്ട് ആ ഭക്തന് സാധിക്കുന്നു. അപ്പോൾ ഇവിടെ പ്രഭുപാദ 3 വിധത്തിലുള്ള ഭക്തന്മാരെ കുറിച്ച് ഇവിടെ വീണ്ടും വിസ്തരിക്കുന്നുണ്ട്. ഒന്ന് കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. കനിഷ്ഠാധികാരി സ്വന്തം മതവിശ്വാസം അനുസരിച്ച് ക്ഷേത്രത്തിലോ പള്ളിയിലോ ചെന്ന് സ്വന്തം മതപ്രമാണം അനുസരിച്ച് ആരാധന നടത്തുന്നു. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാനെ ആരാധനാ സ്ഥലത്ത് മാത്രമേ കാണുന്നുള്ളൂ. എല്ലാ ചരാചരങ്ങളിലും ഭഗവാനെ കാണുവാനുള്ള ആത്മീയ പുരോഗതി ആ ഭക്തന് വന്നിട്ടില്ല. കനിഷ്ഠ അധികാരി ഭഗവാനിൽ വിശ്വാസമുണ്ട്. അത് ഭഗവാൻ ഏതാണ്, ആരാണ് എന്നൊന്നും അറിഞ്ഞുകൂടാ. കാരണം വേറെ ആരെങ്കിലും എന്തെങ്കിലും മനസ്സ് മാറ്റിക്കഴിഞ്ഞാൽ വേറെ ദിക്കിലേക്ക്, വേറെ മതത്തിലേക്ക് മാറാനും ആ കനിഷ്ഠാധികാരി തയ്യാറാകും. കാരണം ഉറച്ച വിശ്വാസം ഇല്ലാത്തത് കൊണ്ട്. അങ്ങനെ ഭഗവാനെ ആരാധനാലയങ്ങളിൽ മാത്രം ദർശിക്കുന്ന ആളാണ് കനിഷ്ഠാധികാരി എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർ ഭക്തന്മാരെയും അഭക്തന്മാരെയും ഒന്നും വേർതിരിച്ച് കാണാനോ അറിയാനോ അവർക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഉള്ള ഉയർച്ച അവർക്ക് ലഭിച്ചിട്ടില്ല. പിന്നെ രണ്ടാമത്തെ ഘട്ടത്തിലെത്തിയ ഭക്തന്മാർ മധ്യമ അധികാരികൾ. മധ്യമ അധികാരികൾ ഇനിയും ഉയർന്നവരാണ്. അവർ ഭക്തന്മാരെയും അഭക്തന്മാരെയും വേർതിരിച്ച് മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുന്നു. അതായത് ഭഗവാൻ, ഭഗവത് ഭക്തന്മാർ, പരമപുരുഷ ജ്ഞാനമില്ലാത്ത നിഷ്കളങ്കർ, ഭഗവാനിൽ വിശ്വാസമില്ലാത്ത നാസ്തികർ, ഇവരെ 4 കൂട്ടരെയും വേർതിരിച്ച് കാണാൻ മധ്യമാധികാരികൾക്ക് കാണുന്നു. ഭഗവാൻ ആരാണ് എന്നുള്ള അറിവുണ്ടവർക്ക്, ഭഗവാന്റെ ഭക്തന്മാർ ആരൊക്കെയാണ്, അവരെങ്ങനെ പെരുമാറും എന്നുള്ള അറിവുണ്ട്. എന്നാൽ ഭഗവാനിലും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചും ശരിക്കും അറിയാത്ത നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരെ കുറിച്ചുള്ള അറിവും അവരെയും വേർതിരിച്ച് കാണാൻ അവർക്ക് സാധിക്കുന്നു. കൂടാതെ ഈശ്വര വിശ്വാസം ഇല്ലാത്തവരെയും. അങ്ങനെ അവരെന്ത് ചെയ്യും? ഭഗവാനെ ആരാധിക്കുന്ന ഭക്തന്മാരുമായിട്ട് അവർ സൗഹൃദം വെക്കുന്നു. ഭഗവാനെ ആരാധിക്കാത്ത നിഷ്കളങ്കരായ മനുഷ്യർക്ക് അവർ ഉപദേശം കൊടുക്കുന്നു. നാസ്തികരായിട്ടുള്ള ഈശ്വര വിശ്വാസം ഇല്ലാത്തവരെ അവർ ദൂരെ നിർത്തുന്നു. അപ്പോൾ അവർക്ക് ഭഗവാനിൽ ഉറച്ച വിശ്വാസമുണ്ട്. അവർക്ക് ഗ്രന്ഥങ്ങളിലെല്ലാം വിശ്വാസമുണ്ട്. പക്ഷേ അവർ ഉത്തമാധികാരി, അതായത് ഇപ്പോൾ പറഞ്ഞതുപോലെ എല്ലാ ജീവജാലങ്ങളിലും ഭഗവാനെ കാണാനുള്ള ഉയർച്ച അവർക്ക് വന്നിട്ടില്ല. അത് വന്നിരിക്കുന്നത് ഉത്തമാധികാരി, മഹാപുരുഷന്മാർ, മഹാത്മാക്കൾ, അവർക്കാണ് എല്ലാ ജീവജാലങ്ങളിലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഉയർച്ച കൈവന്നിരിക്കുന്നത്. അവർ
ഈ മധ്യമാധികാരികളെക്കാൾ ഉയർന്നവരാണ്. കൂടാതെ അവർ ഭക്തന്മാരോ അഭക്തന്മാരോ അങ്ങനെയുള്ള വേർതിരിവൊന്നും തന്നെ കാണിക്കുന്നില്ല. എല്ലാവരോടും ഒരുപോലെ ഭഗവാന്റെ അംശമാണ് എല്ലാവരും എന്ന് മനസ്സിലാക്കി എല്ലാവരോടും ഒരുപോലെ ബിഹേവ് ചെയ്യുന്നവരാണ് ഉത്തമ അധികാരികൾ. മനുഷ്യന്റെ ഒരു ബ്രാഹ്മണൻ സദാസമയവും ഭഗവാനെ ആരാധിക്കുന്ന ഒരു ബ്രാഹ്മണനെയും ഒരു നായയെയും എല്ലാവരെയും അവർ ഒരുപോലെ കാണുന്നു. കാരണം എല്ലാ ശരീരത്തിലും ജീവാത്മാവും പരമാത്മാവും ഭഗവാനും ഭഗവാന്റെ ശക്തിയുമാണ് കുടികൊള്ളുന്നത് എന്ന് അവർക്ക് അറിയാൻ സാധിക്കുന്നു. അങ്ങനെയുള്ളവരാണ് ഈ ഏകത്വം, എല്ലാവരെയും ഒരുപോലെ അല്ലെങ്കിൽ എല്ലാത്തിലും ഭഗവാനെ ദർശിക്കുന്നവർ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഉത്തമ അധികാരികളായിട്ട് നമ്മൾ ഉയരണം. അതാണ് ഈശോപനിഷത്ത് നമ്മളോട് ഇവിടെ പറയുന്നത്. യജമാനനും ദാസനും തമ്മിൽ ബന്ധമുണ്ടെങ്കിലും യജമാനനും ദാസനും അവരുടെ ആത്മീയ സത്വം കാരണം ഒന്നാണ്. ഇതും ഏകത്വമാണ്. അതിനാൽ വൈഷ്ണവരുടെ ഏകത്വത്തിന്റെ ആശയം മായാവാദത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. മായാവാദികൾ നമ്മുടെ ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനിൽ പോയി ലയിക്കുന്നു, അങ്ങനെ ഏകമാകുന്നു എന്നാണ് അവർ പറയുന്നത്. ഭഗവാനിൽ പോയി ലയിക്കുക, അങ്ങനെ ഭഗവാനും നമ്മളും തമ്മിൽ വ്യത്യാസമില്ല എന്നാണ് മായാവാദികൾ പറയുന്നത്. പക്ഷെ ഭക്തന്മാർ പറയുന്നത് ഭഗവാനും ഭഗവാന്റെ ഊർജവും തമ്മിൽ വ്യത്യാസമില്ല. ഭഗവാനും ഭഗവാന്റെ ഊർജത്തിനും, അതായത് നമ്മൾ ജീവാത്മാക്കൾക്കും ഒരേ ഗുണങ്ങളാണുള്ളത്. ഭക്തന്മാർ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് അങ്ങനെ ഏകത്വം സാധിക്കുന്നു. അങ്ങനെയാണ് വൈഷ്ണവ ഫിലോസഫി പറയുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ കാണണമെങ്കിൽ 6-ാമത്തെ അധ്യായത്തിൽ ഇവിടെ പ്രഭുപാദ പറയുന്നത് ഏകത്വം അനുപശ്യതി എന്ന് പറയുന്നു. അനു എന്ന് പറഞ്ഞാൽ പിന്തുടരുക. എങ്ങനെ നമുക്ക് ഭക്തന്മാരുടെ കാലടികളെ പിന്തുടർന്ന് ഭഗവാനെ എല്ലാ ജീവജാലങ്ങളിലും കാണാൻ സാധിക്കും? അതിന് ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരുക. അനുപശ്യതി എന്ന് പറഞ്ഞാൽ ആചാര്യന്മാർ എങ്ങനെ നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്നുവോ അതുപോലെ എല്ലാത്തിലും ഭഗവാനെ ദർശിക്കാൻ നമ്മൾ പരിശ്രമിക്കുക എന്നാണ് പ്രഭുപാദ ഇവിടെ പറയുന്നത്. ഭൗതിക അപൂർണതയാൽ നഗ്ന നേത്രങ്ങൾക്ക് ഒരു വസ്തുവിനെയും ശരിയായി കാണാൻ സാധിക്കുന്നില്ല. ഉന്നത സ്രോതസ്സുകളിൽ നിന്ന് അറിയാതെ ഒരാൾക്ക് ശരിയായ ദർശനം സാധ്യമാകുകയില്ല. ഏറ്റവും ഉന്നതമായ പ്രഭവസ്ഥാനം ഭഗവാനാൽ സ്വയം അരുളപ്പെട്ട വൈദിക വിജ്ഞാനം തന്നെയാണ്. വൈദിക സത്യങ്ങൾ പരമപുരുഷനിൽ നിന്ന് ബ്രഹ്മാവിന്, ബ്രഹ്മാവിൽ നിന്ന് നാരദർക്ക്, നാരദരിൽ നിന്ന് വ്യാസദേവന്, വ്യാസദേവനിൽ നിന്ന് ശിഷ്യന്മാർക്ക്, അങ്ങനെ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിരിക്കുന്നു. അങ്ങനെ ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്ന ജ്ഞാനം ആ ആധ്യാത്മിക ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടർന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ ഈ ഭഗവാനും നമ്മൾ ജീവാത്മാക്കളും അല്ലെങ്കിൽ പ്രകൃതിയിലും എല്ലാം ഏകത്വമായിട്ട് നമുക്ക് കാണുവാൻ തക്കവണ്ണം നമ്മൾ ഉയർച്ചയിലേക്ക് ഉയരുന്നു എന്നതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഏകത്വം അനുപശ്യതി. മഹാത്മാക്കൾ അങ്ങനെ എല്ലാത്തിനെയും ഒരേ ദൃഷ്ടിയോടുകൂടി കാണുന്നു. ഒരു കുടുംബത്തിൽ എല്ലാ അംഗങ്ങളുടെയും താല്പര്യം ഒന്നാണ്, അല്ലെങ്കിൽ ഒരു രാജ്യത്ത് ദേശീയ താല്പര്യം ഒന്നാണ്. വ്യത്യസ്ത വ്യക്തിഗത പൗരന്മാരുണ്ടെങ്കിലും ജീവജാലങ്ങളെല്ലാം ഒരേ പരമോന്നത കുടുംബത്തിലെ അംഗങ്ങളായതിനാൽ അവയുടെ താല്പര്യവും പരമാത്മാവിന്റെ താല്പര്യവും വ്യത്യസ്തമല്ല. വാസ്തവത്തിൽ അങ്ങനെയാണ് ഇരിക്കേണ്ടത്. അതായത് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ജീവാത്മാക്കളുടെ കർത്തവ്യം. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ഒരേ ദൃഷ്ടിയിലൂടെ, ഒരേ ദൃഷ്ടികോണിലൂടെ എല്ലാം തന്നെ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുമ്പോൾ അവിടെ ഏകത്വം ഉണ്ടാകുന്നു. എങ്ങനെയാണ് ഒരു കുടുംബത്തിൽ കുടുംബനാഥന്റെ നിർദ്ദേശപ്രകാരം കുടുംബത്തിലെ എല്ലാവരും ഒരേപോലെ ചിന്തിക്കുകയും പെരുമാറുകയും ചെയ്യുന്നത്? അങ്ങനെ മാത്രമേ ആ കുടുംബത്തിൽ ഐക്യം ഉണ്ടാകുന്നുള്ളൂ. അതുപോലെ പ്രപഞ്ചത്തിലും ഭഗവാന്റെ തന്നെ സന്തതികളായതുകൊണ്ട് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുകയാണെങ്കിൽ ഇതുപോലെ ഏകത്വം ഉണ്ടാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അതിനുദാഹരണമായിട്ട് പ്രഭുപാദ പറയുന്നത് തീപ്പൊരി ഗുണപരമായി അഗ്നി തന്നെയാകുന്നത് പോലെ ജീവസത്തങ്ങൾ ഗുണപരമായി ഭഗവാന് തുല്യരാണ്. എങ്കിലും വലിപ്പം നോക്കുമ്പോൾ തീപ്പൊരി അല്പമേയുള്ളൂ, അഗ്നിയല്ല. കാരണം തീപ്പൊരി എന്ന് പറയുമ്പോൾ ഒരു ചെറിയ തരി മാത്രമാണ്. അതുപോലെ തീപ്പൊരി
തീയുമായിട്ട് ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ് തീയുടെ എല്ലാ ഗുണങ്ങളും തീപ്പൊരിയിൽ ഉണ്ടാകുന്നത്. അപ്പോൾ തീപ്പൊരിയിലെ ചൂടും പ്രകാശവും അഗ്നിയുടേതിന് തുല്യമല്ല, ഒരു അംശം മാത്രമേ ഉള്ളൂ. അതുപോലെ ജീവാത്മാക്കളും ഭഗവാനോടൊപ്പം ചേർന്നിരിക്കുമ്പോൾ ഭഗവാനിലുള്ള എല്ലാ ഗുണങ്ങളും പ്രകടമാക്കാൻ സാധിക്കുന്നു. എന്നാൽ വാസ്തവത്തിൽ ജീവാത്മാക്കൾക്ക് ഭഗവാന്റെ ആ ഗുണങ്ങളെല്ലാം തന്നെ ഒരംശം മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ പക്ഷേ ഗുണങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് ഏകത്വമായിട്ടും കരുതാം, എന്നാൽ വ്യത്യാസമുള്ളത് കൊണ്ട് വ്യത്യാസമായിട്ട് നമുക്ക് കണക്കാക്കാം എന്ന് പറയുന്നു. മഹാഭാഗവതനായ ഭക്തൻ സകല വസ്തുക്കളെയും ഭഗവാന്റെ ശക്തി വിശേഷണങ്ങളായി ദർശിക്കുന്നത് കൊണ്ട് അദ്വൈതം, അതായത് ഏകത്വം ദർശിക്കുന്നു. ശക്തിയും ശക്തിമാനും വ്യത്യസ്തരല്ലാത്തത് കൊണ്ട് അവിടെ ഏകത്വ ബോധമുണ്ട്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. ഭഗവാനും ജീവാത്മാക്കളും തന്നെ ഭഗവാന്റെ തന്നെ എനർജിയാണ് ജീവാത്മാക്കൾ. അതുകൊണ്ട് എല്ലാത്തിനെയും, പ്രകൃതിയിൽ എല്ലാത്തിനെയും ഒരേപോലെ കാണുവാൻ മഹാഭക്തന് സാധിക്കുന്നു എന്ന്. ഇനി മന്ത്രം 8. സപര്യഗാചുക്രം ആകായം വ്രണം അസ്നാവീരം ശുദ്ധമപാപവിദ്ധം കവിമനീഷി പരിഭൂഹു സ്വയംഭൂ യഥാ തത്യതോയർത്താൻ യഥഥാ ശാശ്വതീഭ്യഃ സമാഭ്യഃ. അങ്ങനെയുള്ള ഒരു വ്യക്തി ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. അതായത് ആ മഹാത്മാക്കൾ, ഭഗവാന്റെ പരമഭക്തൻ, പരിശുദ്ധ ഭക്തൻ ഭഗവാനെ എങ്ങനെ മനസ്സിലാക്കുന്നു? ഭഗവാനെ തത്വത്തിൽ അറിയാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു. ഭഗവാൻ ശരീരമില്ലാത്തവനാണ് എന്ന് പറഞ്ഞാൽ ഭൗതികമായ ശരീരമല്ല ഭഗവാനുള്ളത്. പിന്നെയോ സർവജ്ഞനാണ്, ദോഷരഹിതനാണ്, സിരകളില്ലാത്തവനാണ് എന്ന് പറഞ്ഞാൽ ഭൗതിക ശരീരത്തിലാണ് സിരകളെല്ലാം ഉള്ളത്. അതായത് ഭൗതികമായ ശരീരത്തിലാണ് ഇങ്ങനെയുള്ള ഈ വെയിൻസ് എല്ലാം ഉള്ളത് എന്ന്. ഭഗവാൻ അതൊന്നുമില്ല. ഭഗവാന്റെ ശരീരം എന്നുള്ളത് അതീന്ദ്രിയമാണ്. അവിടെ ഭൗതികമായ ഒന്നും തന്നെ ആ ശരീരത്തിനെ ബാധിക്കുന്നില്ല. അങ്ങനെ സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തൻ. അങ്ങനെ ആ ഭഗവാനെ വസ്തുതാപരമായി തത്വത്തിൽ മനസ്സിലാക്കാൻ ആ മഹാത്മാവിന് സാധിക്കുന്നു എന്നാണ് 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപാപവിദ്ധം, അതായത് ഭഗവാൻ കൂടെ നമ്മുടെ പാപങ്ങളെല്ലാം തന്നെ ഇല്ലാതെയാകുന്നു. അതായത് ഇവിടെ ഗോപികമാരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു, അവർ മറ്റാളുകളുടെ ഭാര്യമാരായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ്? അതായത് മറ്റാളുകളുടെ ഭാര്യമാർ ഭഗവാന്റെ സമീപത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അത് പാപമല്ലേ എന്ന് നമ്മൾ ചോദിച്ചേക്കാം. അതിനാൽ കൃഷ്ണനെ മലിനമാക്കാൻ കഴിയില്ല എന്ന മറുപടി ലഭിക്കുന്നു. അപ്പോൾ അവിടെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവിടെ പാപകർമ്മം തന്നെ ഉണ്ടാകുന്നില്ല. കാരണം ഗോപികമാരുടെ മനസ്സിൽ പാപചിന്തയായിരുന്നു എന്നുണ്ടെങ്കിൽ അവർക്കൊരിക്കലും ഭഗവാനെ സമീപിക്കാൻ തന്നെ സാധ്യമാകില്ലായിരുന്നു. കാരണം പാപം മനസ്സ്, കളങ്കിതമായ മനസ്സുകൊണ്ട് നമുക്കൊരിക്കലും ഭഗവാനെ സമീപിക്കാൻ സാധ്യമല്ല. കാരണം ഭഗവാൻ പരിശുദ്ധനാണ്, പവിത്രനാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ സമീപത്തേക്ക് പാപികൾക്ക് എങ്ങനെ പോകാൻ സാധിക്കും? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗോപികമാർ ഒരിക്കലും പാപം മനസ്സോടു കൂടിയല്ല ഭഗവാന്റെ അടുത്തേക്ക് പോയത്. പിന്നെയോ അവരുടെ മനസ്സ് പരിപൂർണ പരിശുദ്ധമായിരുന്നു. അവരുടെ മനസ്സിൽ ഭഗവാനെ സേവിക്കണം, അല്ലെങ്കിൽ ആ പരിശുദ്ധനായ ഭഗവാന്റെ സാമീപ്യം മാത്രം കൊതിച്ചുകൊണ്ടാണ് അവർ ഭഗവാനെ സമീപിച്ചത്. അല്ലാതെ മനസ്സിൽ കാമികമായിട്ടുള്ള എന്തെങ്കിലും മോഹങ്ങളോ വ്യാമോഹമോ പാപമായിട്ടുള്ള ചിന്തകളോ കൊണ്ടല്ല അവർ ഭഗവാന്റെ അടുത്തേക്ക് പോയത് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഭഗവാനെ നമുക്ക് അങ്ങനെ മലിനമാക്കാൻ, നമ്മുടെ മലിനമായ ചിന്തകൾ കൊണ്ട് ഭഗവാനെ മലിനമാക്കാൻ സാധ്യമല്ല എന്ന്. ഭൗതിക പ്രകൃതിയിൽ അങ്ങനെയല്ലേ? ഒരാളുടെ ഭാര്യയാണെങ്കിലും വേറൊരാൾക്ക് ആ കാമചിന്തകൾ മൂലം വേറൊരു സ്ത്രീയെ സമീപിക്കുന്നു, അല്ലെങ്കിൽ സ്ത്രീകൾ ആ മനസ്സ് കലുഷിതമാക്കിക്കൊണ്ട് വേറൊരാളെ സമീപിക്കുന്നു. അങ്ങനെ അയാളെയും മലീമസമാക്കുന്നു, അയാളുടെ ചിന്തകളും മോശമാക്കുന്നു. പക്ഷേ ഇവിടെ ഭഗവാൻ സ്വയം പരിശുദ്ധനാണ്.
അങ്ങനെ പരിശുദ്ധിയുള്ളവർക്ക് മാത്രമേ ഭഗവാനെ സമീപിക്കാനും സാധ്യമാകുകയുള്ളൂ. മറിച്ച് മലിനമായ മനസ്സോടെ പോലും കൃഷ്ണനിൽ വരുന്നത് എന്തും ശുദ്ധീകരിക്കപ്പെടുന്നു. അതിനാണ് ഉദാഹരണമായിട്ട് കുബ്ജ അല്ലെങ്കിൽ ഭാഗവതത്തിൽ അങ്ങനെ മലിനമാക്കപ്പെട്ടവർ പോലും ഭഗവാന്റെ സമീപത്തേക്ക് വരുമ്പോൾ അവർ പരിശുദ്ധമാകുന്നതിന് ഉദാഹരണമുണ്ട്. പക്ഷെ ഇവിടെ ഗോപികമാർ അവരുടെ മനസ്സ് ഒരിക്കലും മലിനമായിരുന്നില്ല. അങ്ങനെ ഭഗവാനെ മലിനമാക്കാനും സാധ്യമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം ഭഗവാൻ സ്വയം പാപരഹിതനാണ്, ഏറ്റവും പരിശുദ്ധനാണ് ഭഗവാൻ. സൂര്യൻ, ഉദാഹരണം സൂര്യനെ പറഞ്ഞിരിക്കുന്നു. സൂര്യൻ അതായത് മലിനമാക്കപ്പെട്ട സ്ഥലം അല്ലെങ്കിൽ മലിനമാക്കപ്പെട്ട വെള്ളം അങ്ങനെയെല്ലാം ഉണ്ടെങ്കിലും സൂര്യപ്രകാശം മൂലം അതെല്ലാം പരിശുദ്ധമാകുന്നത് പോലെ തൊട്ടുകൂടാത്ത സ്ഥലം എന്നിട്ടും അത് ശുദ്ധമായി തുടരുന്നു. അഴുക്ക് ചാലുകളെ പോലും ബാഷ്പീകരണ പ്രക്രിയയിലൂടെ സൂര്യൻ ശുദ്ധീകരിക്കുന്നു. അങ്ങനെ സൂര്യൻ സ്വയം പരിശുദ്ധനാണ്, എല്ലാത്തിനെയും പവിത്രമാക്കാനും സൂര്യരശ്മിക്ക് സാധിക്കുന്നു. അതുപോലെ ഭഗവാൻ സ്വയം പരിശുദ്ധനാണ്, പാപികളെയും പരിശുദ്ധമാക്കാൻ ഭഗവാന്റെ നാമജപം കൊണ്ട് നമുക്കും പരിശുദ്ധമാകാൻ സാധിക്കുന്നു. കാരണം ഭഗവാൻ സ്വയം പരിശുദ്ധനായതുകൊണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ തദ്ദൂരേ തദന്തികെ, അതായത് ഭഗവാൻ ദൂരസ്ഥനാണെങ്കിലും നമ്മുടെ സമീപത്തുമുണ്ട്. ഏകത്വം അനുപശ്യത, ഭഗവാനും ഭഗവാന്റെ ശക്തികളും ഏകമാണ് എന്നുള്ളത്. പിന്നെ ശുദ്ധം അപാപവിദ്ധം, സ്വയം പരിശുദ്ധമാണ്, പാപത്തെ എല്ലാത്തിനെയും പരിശുദ്ധമാക്കാനുള്ള കഴിവുമുണ്ട് ഭഗവാന്. ബാല്യത്തിൽ അഘാസുരൻ, ബകാസുരൻ, ചകാസുരൻ തുടങ്ങിയ ശക്തരായ അസുരന്മാരെ അദ്ദേഹം വധിച്ചു. കൂടാതെ ഏതെങ്കിലും ബാഹ്യ ശ്രമത്തിലൂടെ അത്തരം ശക്തി സമ്പാദിച്ചതിന് ഒരു ചോദ്യവുമില്ല. ഭരദ്വാഹനം പരിശീലിക്കാതെയാണ് അദ്ദേഹം ഗോവർദ്ധന പർവ്വതം ഉയർത്തിയത്. സാമൂഹിക നിയന്ത്രണങ്ങളില്ലാതെയും നിന്ദയില്ലാതെയും അദ്ദേഹം ഗോപികൾക്കൊപ്പം നൃത്തം ചെയ്തു. ഇതെല്ലാം ഭഗവാന്റെ അചിന്ത്യമായിട്ടുള്ള, നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഗ്രഹിക്കാൻ പറ്റാവുന്നതല്ല ഭഗവാന്റെ ഈ ലീലകളെല്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് വളരെ ചെറുപ്പത്തിൽ 3-4 വയസ്സുള്ളപ്പോൾ തന്നെ എത്രമാത്രം അസുരന്മാരെ ഭഗവാൻ വധിച്ചു. അത് സാധാരണ ഒരു മനുഷ്യക്കുട്ടിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അപ്പോൾ നമ്മുടെ ബുദ്ധിക്ക് അതെല്ലാം അചിന്യമാണ് എന്ന്. കൂടാതെ അദ്ദേഹം എവിടെയെങ്കിലും പോയിട്ട് ശക്തി സമ്പാദിച്ചതായിട്ടൊന്നും നമ്മൾ വായിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ അദ്ദേഹം ഗോവർദ്ധന പർവ്വതം എടുത്തുയർത്തി? അതിന് അദ്ദേഹം ില്ല എന്നിവിടെ പറയുന്നു പ്രഭുപാദ. കൂടാതെ ഗോപികമാർ, അവിടെ ആ ഗ്രാമത്തിലുള്ള വൃന്ദാവനത്തിലുള്ള എല്ലാ ഗോപികമാരും ഭഗവാന്റെ ആരാധകരായിരുന്നു. അവർക്ക് സ്വയം ഫാമിലി ഉണ്ട്, ഭർത്താക്കന്മാരുണ്ട്, കുട്ടികളുണ്ട്. എന്നിട്ടും അവർ ഭഗവാനെ സമീപിച്ചു. അവർ ഒരു കളങ്കവും ഇല്ലാതെ അവർ ഭഗവാന്റെ തന്നെ ചിന്തയിൽ, ആ ഗോപികമാർ ഒരിക്കലും അവർ പാപികളാണ് എന്നാരും തന്നെ പറഞ്ഞിട്ടുമില്ല. അതെങ്ങനെയാണ് സാധ്യമാകുക? സ്വന്തം ഭർത്താവിനെ വിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോയ ഗോപികമാർ അവർ പരിശുദ്ധരാണ്, പരമപവിത്രരാണ്, എല്ലാ ഭക്തന്മാരിലും വെച്ച് ഉയർന്ന നിലയിലാണ് അവർ എന്നാണ് പറയുന്നത്. കാരണം ഒന്നാമത് ഭഗവാന്റെ സാമീപ്യം അവരെ പരിശുദ്ധരാക്കുന്നു, രണ്ടാമത് സ്വയം പരിശുദ്ധരായതുകൊണ്ട് മാത്രമാണ് അവർക്ക് ഭഗവാനെ സമീപിക്കാനും സാധിച്ചത് എന്ന്. അപ്പോൾ അങ്ങനെ ഭഗവാൻ ഇത്രയുമെല്ലാം ഗുണങ്ങളുള്ളയാളാണ് എന്ന് മനസ്സിലാക്കുന്നതാര്? മഹാത്മാക്കൾ, ഉത്തമ അധികാരിയായിട്ടുള്ള ഭക്തൻ. പരമപുരുഷനോടുള്ള സ്നേഹവികാരങ്ങളോടെയാണ് ഗോപികമാർ ഭഗവാനെ സമീപിച്ചതെങ്കിലും ഗോപികമാരും കൃഷ്ണ ഭഗവാനും തമ്മിലുള്ള ബന്ധം കർക്കശമായ സന്യാസിയും അടക്കച്ചട്ടങ്ങൾ കർശനമായി പാലിക്കുന്നയാളുമായ ചൈതന്യ ഭഗവാൻ പോലും ആരാധിച്ചിരുന്നു. അതായത് ഗോപികമാരെ ഭഗവാൻ പോലും, ചൈതന്യ മഹാപ്രഭു അദ്ദേഹം സന്യാസിയായിരുന്നു. അദ്ദേഹം പര സ്ത്രീകളെ കാണുന്നത് അദ്ദേഹത്തിന് ഒഴിവാക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ പോലും ഒരു സ്ത്രീകളുമായിട്ടും സാമീപ്യം പോലും അദ്ദേഹം, വർത്തമാനം പറയുന്നത് പോലും അദ്ദേഹം നിഷേധിച്ചിരുന്നു. കാരണം സന്യാസിമാർ സ്ത്രീകളെയോ കുട്ടികളായിട്ടുള്ള സ്ത്രീകളാണെങ്കിലും കൂടെ കാണുന്നത് അത് അവരുടെ മനസ്സിനെ വഴിതെറ്റിക്കുമെന്ന കർക്കശമായ ചിട്ടയോട് കൂടിയാണ് സന്യാസം അദ്ദേഹം പരിശീലിച്ചിരുന്നത്. അങ്ങനെയുള്ള സന്യാസിയായ ചൈതന്യ മഹാപ്രഭുവും ഗോപികമാർ കൃഷ്ണനുമായിട്ടുള്ള ബന്ധത്തെ അദ്ദേഹം അംഗീകരിച്ചിരുന്നു. കാരണം അത് പരിശുദ്ധമായ ഉന്നതമായ ഭക്തിയുത സേവനമായതുകൊണ്ട്. ഗോപികമാരുടെ സേവനം, ഗോപികമാരും ഭഗവാനും തമ്മിലുള്ള ബന്ധം അത്യുന്നതമായിട്ടുള്ള പ്രേമ ഭക്തി സേവനമാണ്.
അതുകൊണ്ട് ചൈതന്യ മഹാപ്രഭുവും അത് അംഗീകരിച്ചിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കുന്നത് ആർക്കാണ്? നമുക്കതെല്ലാം അചിന്യമായിട്ട് തോന്നുന്നു, നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ലെങ്കിലും തെറ്റില്ല, കാരണം നമ്മൾ അത്രമാത്രം ഉയർന്നിട്ടില്ല. അതുകൊണ്ട് പക്ഷേ ഭക്തന്മാർ, പരിശുദ്ധ ഭക്തന്മാർ, ഉത്തമ ശ്രേണിയിലുള്ള ഭക്തന്മാർ, ഉത്തമ അധികാരിയായിട്ടുള്ള ഭക്തന്മാർ, അവർക്ക് ഭഗവാന്റെ ഈ ലീലകളെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് പ്രഭുപാദ നമ്മൾ 10ാമത്തെ സ്കന്ധത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ആദ്യത്തെ സ്കന്ധങ്ങളെല്ലാം വായിച്ച് നമ്മൾ സ്വയം പരിശുദ്ധരാകണം. ഭാഗവതം വായിക്കുമ്പോൾ ആദ്യത്തെ സ്കന്ധങ്ങളെല്ലാം വായിച്ച് നമ്മൾ സ്വയം പരിശുദ്ധരായിട്ട് വേണം ഭഗവാന്റെ ലീലകൾ നടക്കുന്ന 10ാമത്തെ സ്കന്ധം വായിക്കാൻ എന്ന് പറയുന്നത്. കാരണം അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നമ്മൾ വേറെ എന്തെങ്കിലും ദുരചിന്തയെല്ലാം ഉണ്ടാക്കും, അതെല്ലാം അപരാധമായിട്ട് മാറും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നമ്മൾ ആദ്യം 1ാമത്തെ 2ാമത്തെ എല്ലാം സ്കന്ധം വായിച്ച് പരിശുദ്ധരായിട്ട് ക്രമേണ നമ്മൾ 10ാമത്തെ സ്കന്ധത്തിലേക്ക് പോകാൻ പാടുള്ളൂ എന്ന് പ്രഭുപാദ പറയും. കാരണം നമ്മൾ ഉത്തമാധികാരികളല്ല, മധ്യമാധികാരികൾ തന്നെ ആയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ മനസ്സിൽ ഭഗവാനോടും വേറെ ചിന്തകളൊന്നും വരരുത്, ദുരചിന്തകളൊന്നും വരരുത്. അതുകൊണ്ട് അപ്പോൾ പക്ഷേ ഭഗവാനും ഗോപികമാരും തമ്മിലുള്ള ബന്ധത്തെ ഉന്നതരായ ആചാര്യന്മാർക്ക് മനസ്സിലായിരുന്നു. ചൈതന്യ മഹാപ്രഭു പോലും അത് അംഗീകരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കാൻ ഉത്തമാധികാരിയായിട്ടുള്ള ഭക്തന്മാർക്കാണ് സാധിക്കുക. ഉത്തമാധികാരി ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നു എന്നാണ് ഈ 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ. എല്ലാവരും